ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ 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 ശ്രീ നിത്യാനന്ദ ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങാം കേട്ടോ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സാഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാമം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനേ നമാചാര്യപാദായ നിരായ കൃപപ്രദായിനേ ഗൗരകഥാദാമദായ നഗരഗ്രാമധാരിണി നമാവം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി ഇതി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിന്റെ 16ാമത്തെ ദിവസത്തിലാണ് നമ്മൾ ഇരിക്കണേ. ഇനി 2 ദിവസം കൂടിയേ ഉള്ളൂ കേട്ടോ, 17ഉം 18ഉം. അപ്പൊ നമ്മൾ അവസാന ഭാഗങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ. അപ്പൊ ഇതിൽ വന്നിട്ട് ദേവ അസുര ഭാവങ്ങളാണ് പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് നമ്മൾ സത്വഗുണത്തിനും മേലെ പോകണം. വിശുദ്ധ സത്വത്തിൽ പോയാലാണ് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ പറ്റുക. നമ്മൾ ഇതിനു മുമ്പൊക്കെ പഠിച്ചു അല്ലെ. അപ്പോ അപ്പൊ എന്താണ് ഈ ദൈവിക സ്വഭാവം അസുര സ്വഭാവം എന്ന് പറയുന്നത്? നമ്മൾ പറഞ്ഞു സത്വം രജസ് തമോ ഗുണങ്ങൾ 3 പ്രകൃതി ഗുണങ്ങളാണ് നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചു അല്ലെ. എത്രാമത്തെ ചാപ്റ്ററിലാണത്? 14ാമത്തെ ചാപ്റ്ററിൽ നമ്മൾ 3 പ്രകൃതി ഗുണങ്ങളെ കുറിച്ച് പഠിച്ചു. അപ്പൊ ആ പ്രകൃതി ഗുണങ്ങൾക്ക് മേലെ നമ്മൾ എങ്ങനെ പോവാം എന്നുള്ളതാണ്. അപ്പൊ അസുരഭാവങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും പ്രകൃതി ഗുണങ്ങളുടെ അധീനത്തിലുള്ള ഭാവം. ദൈവിക സ്വഭാവം എന്ന് പറയുന്നത് വിശുദ്ധ സത്വം, ഈ 3 ഗുണങ്ങൾക്കും അതീതമായിട്ടുള്ളത്, അതാണ് ദൈവികം എന്ന് പറയുന്നത്. അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇതിന് മുമ്പത്തെ ചാപ്റ്ററിൽ എന്താണ് പറഞ്ഞത്? പുരുഷോത്തമ യോഗം ആയിരുന്നു അല്ലെ ഇതിനു മുമ്പത്തെ അധ്യായം എന്ന് പറയുന്നത്. പുരുഷോത്തമൻ എന്ന് പറഞ്ഞാൽ പുരുഷനിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ളത്, അതായത് 6 സവിശേഷ ഗുണങ്ങളും പൂർണ്ണമായിട്ടുള്ളതാണ് ഭഗവാൻ എന്ന് പറയുന്നത് അല്ലെ. ആ ഭഗവാൻ ആരാണ് എന്നുള്ളതാണ് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? ആ ഭഗവാനെ കുറിച്ച് അറിയുന്നതാണ്. അപ്പൊ വേദങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞത്? ഭഗവാൻ കൃഷ്ണനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ് എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ എങ്ങനെ വേണം? അപ്പൊ നമ്മള് ഒരു ഭൗതിക ലോകത്തിനെ നമ്മൾ എങ്ങനെയായിട്ടാണ് ചിത്രീകരിച്ചത്? ഒരു അരയാൽ മരത്തിന്റെ പെർവേർട്ടഡ്, അതായത് തലകീഴായിട്ടുള്ള റിഫ്ലക്ഷൻ മാതിരിയാണ് അതുള്ളത്, അരയാൽ മരം ഉള്ളത് എന്ന് പറഞ്ഞു. നമ്മളുടെ ഭൗതിക ആഗ്രഹങ്ങളാണ് എന്തെന്ന് പറയുന്നത്, അതിന്റെ വേരുകൾ എന്ന് പറയുന്നത്. ഒരു മരത്തിനെ എങ്ങനെയാണ് നമ്മൾക്ക് നശിപ്പിക്കാനായിട്ട് സാധിക്കുക? വേരോടെ പിഴുതെടുക്കണം അല്ലെ. അപ്പോഴാണ്, അല്ലാന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ പകുതി വെച്ചിട്ട് മുറിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ വീണ്ടും ഇലകൾ വരും, വീണ്ടും കായ്ക്കും അല്ലെ.
പക്ഷെ ആ പൂർണ്ണമായും നശിപ്പിക്കണമെങ്കിൽ എന്താ വേണ്ടത്? ഇപ്പൊ നമ്മള് ഒരു എന്താ പറയാ ഒരു വയൽ, അതായത് പാടത്തില് നമ്മളിങ്ങനെ നെല്ലൊക്കെ കൃഷി ചെയ്യുമ്പോ ആദ്യം നമ്മൾ ഞാറ് നടും അല്ലെ? ആ ഞാറ് നട്ട് കഴിഞ്ഞിട്ട് എന്താ വേറെ ചെടികൾ മുളച്ചു വരുമ്പോ എന്താ ചെയ്യാ? നമ്മള് അതിനെയൊക്കെ പറിച്ചെടുത്ത് കളയും. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വരുന്ന അതുമ്മ മാത്രം വീഡ്സിനെ നശിപ്പിക്കാനായിട്ടുള്ള എന്തെങ്കിലും നമ്മൾ ചെയ്യും അല്ലെ? വീഡ്സ് എന്നാണ് പറയുക. അനാവശ്യമായിട്ടുള്ള ചെടികളെ മുഴുവൻ നമ്മൾ നശിപ്പിക്കും അല്ലെ? അതുപോലെ ഇപ്പൊ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങളായിട്ടുള്ള അങ്ങനത്തെ ചെടികളെ നശിപ്പിക്കാൻ എന്താ ചെയ്യുക? വേരോട് കൂടിയിട്ട് നമ്മൾ പിഴുത് കളയും. അല്ലാതെ വീണ്ടും വരും അല്ലെ? അതുപോലെ തന്നെയാണ് നമ്മളുടെ ഈ ഭൗതിക ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ട് ആത്മീയ ലോകത്തേക്ക് പോകണമെങ്കിൽ എന്ത് വേണം? ഈ വേരോട് അത് പിഴുത് കളയണം, വേരുകളെ നശിപ്പിക്കണം. അപ്പൊ ആ വേരുകൾ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങളാണ്. അപ്പൊ അതാണ് നമ്മൾക്ക് പറഞ്ഞത്. അതിന് എന്ത് വേണം? അസംഗത്വം, അതായത് ഡിറ്റാച്ച്മെന്റ്, വിരക്തി വരണം. നമ്മൾക്ക് ആഗ്രഹങ്ങളോട് ഇഷ്ടമില്ലാണ്ടാവണം. അത് നമ്മൾക്കൊരു വെറുപ്പ് വരുന്ന സാധനങ്ങൾ നമ്മൾ ഒരിക്കലും ചെയ്യില്ല അല്ലെ? അതായത് ഒരു ഭക്ഷണ പദാർത്ഥമാണെങ്കിലും നമ്മൾക്ക് അതിനോട് ഇഷ്ടമില്ല എന്ന് നമ്മുടെ ഉള്ളിൽ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ തൊടു പോലും ഇല്ല. മറ്റുള്ളവർക്ക് എത്ര ഇഷ്ടമുള്ള സാധനങ്ങൾ ആയിക്കോട്ടെ. അപ്പൊ അതുപോലെ മനസ്സിൽ നിന്ന് ഒരു വിരക്തി വരണം. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്നാണ് പറഞ്ഞത്? ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം അല്ലെ? ഇതൊക്കെയാണ് നമ്മള് ഏതിൽ പഠിച്ചത്? ഇതിന് മുമ്പത്തെ അധ്യായത്തിൽ പുരുഷോത്തമ യോഗത്തില് നമ്മൾ പഠിച്ചത്. അതിലും അതുപോലെ നമ്മൾ എന്ത് പറഞ്ഞു? ജീവാത്മാക്കൾ, ജീവഗണങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. അതുകൊണ്ട് എവിടേക്കാണ് നമ്മൾക്ക് പോകേണ്ടത്? ഭഗവത് ധാമമാണ് നമ്മളുടെ ശരിയായിട്ടുള്ള സ്ഥലം എന്നുള്ളതാണ് പറഞ്ഞത് അല്ലെ? അതുപോലെ പിന്നെ എന്ത് പറഞ്ഞു? നമ്മൾക്ക് ഏറ്റവും അവസാനം എന്താണ് പറഞ്ഞത്? ഭഗവാൻ എന്തുകൊണ്ടാണ് പുരുഷോത്തമൻ എന്ന് പറയണേന്ന് പറഞ്ഞു. കാരണം ഭഗവാൻ ഇന്ദ്രിയ അതീതനാണ്. അതുപോലെ സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ, ഇതില് ഭഗവാൻ ആ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? സർവ്വജീവികളുടെയും ഹൃദയത്തിൽ ഞാനുണ്ട്, എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഞാനുണ്ട്. അപ്പൊ ആ പരമാത്മാവിനെ അറിഞ്ഞ് ജീവിക്കുക എന്നുള്ളതാണ് ഭഗവാൻ നമ്മളോട് പറഞ്ഞത് അല്ലെ? അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറഞ്ഞു? ഇനി നമ്മൾ ഈ നിത്യബദ്ധരായിട്ടുള്ള ആൾക്കാര്, ഈ ഭൂലോകത്തിലുള്ള എല്ലാവർക്കും തെറ്റ് പറ്റാം. അവരാണ് നിത്യബദ്ധർ എന്ന് പറയുന്നത്. ആത്മീയ ലോകത്തിലുള്ള ആൾക്കാർക്ക് തെറ്റുകളൊന്നും പറ്റില്ല. കാരണം അവർക്ക് ഭൗതിക തൃഷ്ണയില്ല, അതായത് ഭൗതിക ആഗ്രഹങ്ങളില്ല. എല്ലാം ഭഗവാനെ എങ്ങനെ സന്തോഷിപ്പിക്കാം എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അവരുടെ ഉള്ളിൽ വേറൊരു ചിന്തയുമില്ല. എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച ആൾക്കാരാണ്. അവരാണ് നിത്യസിദ്ധർ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ എങ്ങനെയുള്ള ആളാണ്? ഇന്ദ്രിയാതീതനാണ്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്. അതായത് നമ്മൾക്ക് ഭൗതിക പ്രകൃതിക്കും ഈ ആത്മീയ പ്രകൃതിക്കും എല്ലാം മേലെയാണ് ആരുള്ളത്? ഭഗവാനുള്ളത്. അതുപോലെ സർവശ്രേഷ്ഠനാണ്. അതുകൊണ്ടാണ് എന്തെന്ന് പറയുന്നത്? ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? ഇത് അതീവ രഹസ്യമാണ്. അതുകൊണ്ട് എന്റെ അടുത്തേക്ക് തിരിച്ചു വരാനുള്ള ഈ ജ്ഞാനം നിനക്ക് ഞാൻ പറഞ്ഞു തരുന്നത് അതീവ രഹസ്യമാണ്, അതീവ പ്രഷ്യസ് ആണ് അല്ലെ? അപ്പൊ രഹസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വില പിടിച്ചത് എന്നും കൂടി അതിനർത്ഥമായിട്ട് എടുക്കാം അല്ലെ? ഇതാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചത്. പിന്നെ ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ്? ദേവ അസുരഭാവങ്ങൾ. ദേവഭാവം എന്താണ്, അസുരഭാവം എന്താണ് എന്നുള്ളതാണ്. ശ്രീ ഭഗവാനുവാച അഭയം സത്വസംശുദ്ധിർ ജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസ സത്യമക്രോധ ത്യാഗശാന്തിര പൈശുനം ദയാ ഭൂതേഷലോലുപ്തം വാർദ്ധവം ഹ്രീര ചാബലം തേജക്ഷമാധൃതി ശൗചം അദ്രോഹോ നാതിമാനിത ഭവന്തി സമ്പദം ദൈവീം അഭിജാതസ്യ ഭാരത. ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? 26 ഗുണങ്ങളാണ് പറയുന്നത്. അതായത് സത്വഗുണത്തിലുള്ള ആൾക്കാരുടെ 26 ഗുണങ്ങളാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ ഹേ ഭാരത, പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, വിനയം, ശൗചം, അസൂയാരാഹിത്യം, പിന്നെ സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ 26 ഗുണങ്ങളാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഭഗവാൻ ആദ്യത്തെ ഗുണം എന്ന് പറയുന്നത് നിർഭയത. നിർഭയത എന്ന് പറയുന്നത് ശരിക്കും സന്യാസിമാരുടെ ഗുണമായിട്ടാണ് പ്രത്യേകിച്ച് പറയുക കേട്ടോ. ഈ നിർഭയത എന്ന് പറയുന്നത് അവർക്ക് ഏതിനോടും ഒരു ഭയം ഉണ്ടാവില്ല. അതെന്താ കാരണം? സന്യാസി ഭഗവാനിൽ പൂർണ്ണമായിട്ടും സമർപ്പിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ് അല്ലെ? അപ്പോ അവരെങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഭഗവാൻ രക്ഷിക്കും എന്നുള്ള ആ ഒരു വിശ്വാസം അവർക്ക് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഹരേ കൃഷ്ണ. അപ്പൊ ആ വിശ്വാസത്തിലാണ് അവരൊക്കെ ജീവിക്കുന്നത്. അപ്പൊ ആ വിശ്വാസം ഉള്ളത് കൊണ്ട് എന്താണ് അവരെ ഉള്ളില് ഒരിക്കലും എന്താ പറയാ അപ്പൊ അവര് കാട്ടിൽ പോയി. പണ്ടത്തെ കാലം ആലോചിച്ച് നോക്കൂ. നമ്മളിപ്പോ എന്ന് പറയുമ്പോൾ നമ്മള് ഈ ശാസ്ത്രങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ അവര് വനവാസത്തിനൊക്കെ പോയിട്ട് ഇരുന്നിരുന്ന ഒരു കാലമാണ് അല്ലെ. അപ്പം ഒരു കാലം ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് ഓരോരുത്തരെയും കണ്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മള് ഭരത മഹാരാജിനെ കുറിച്ച് പറഞ്ഞപ്പോ എന്താ പറഞ്ഞത്, അവര് കാട്ടിൽ പോയി തപസ് ചെയ്യാൻ പോയി. അപ്പൊ ഓരോരുത്തരും വാനപ്രസ്ഥം ഒരു അതായത് അവര് കുട്ടികളെയൊക്കെ രാജ്യഭാരം ഏൽപ്പിച്ചിട്ട് അധികവും ക്ഷത്രിയന്മാര് കാട്ടിൽ പോയി തപസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും നമ്മുടെ കഥകളിലൊക്കെ അല്ലെ. അപ്പൊ അങ്ങനെ പോകുമ്പോ അപ്പൊ ധൃതരാഷ്ട്രം കണ്ടു അല്ലെ, വിതുരരെ ഉപദേശിച്ചതിന് ശേഷം. അതറിയാമല്ലേ എല്ലാവർക്കും. ധൃതരാഷ്ട്രം വന്നു കഴിഞ്ഞിട്ട് എന്താ പറയാ ഭൗതികതയിൽ അതീവ മോഹമായിരുന്നു അല്ലെ ധൃതരാഷ്ട്രം. ഇത്രയും മക്കളൊക്കെ മരിച്ചു. അത് കഴിഞ്ഞിട്ടും അവരാരുടെ കൂടെ ഉണ്ടായിരുന്നത്, യുധിഷ്ഠിരന്റെ കൂടെയാണ് ഉണ്ടായിരുന്നത്. അപ്പം ആ കൊട്ടാരത്തിലാണ് ധൃതരാഷ്ട്രൻ ഉണ്ടായിരുന്നത്. അപ്പൊ ആ ധൃതരാഷ്ട്രർ വന്നിട്ട് അപ്പോഴും എന്താണ് നല്ല ഭക്ഷണം കഴിക്കണം, ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് ജീവിച്ചിരുന്നത്. ഇത്രയും ആ മക്കളെ എന്തായാലും ഉള്ളിൽ ഒരു ഇത് തോന്നില്ലേ, ഇവരാണ് എന്റെ മക്കളെ കൊന്നത്, അതുപോലും ഉണ്ടായിരുന്നില്ല. എന്താണ് നന്നായി സ്നേഹിക്കണം, ആനന്ദിക്കണം എന്നുള്ള ഒരു ചിന്തയാണ് ധൃതരാഷ്ട്രർക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ ഒരു തവണ അപ്പൊ അതും ഭീമനോട് വളരെ ദേഷ്യമാണ് ധൃതരാഷ്ട്രർക്ക്. അപ്പോ കൃഷ്ണനോട് ഭീമനോട് പറയും, ഭീമ ഞാൻ നിന്നോട് ചെയ്തൊക്കെ ഒരുപാട് തെറ്റാണ്, എന്റെ മക്കളൊക്കെ നിന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, എനിക്ക് അതൊക്കെ ഇപ്പൊ മനസ്സിലായി, അതുകൊണ്ട് നിന്നെ ഒന്ന് ആലിംഗനം ചെയ്യണമെന്നുണ്ട്, ഒന്ന് എന്റെ അടുത്തേക്ക് വരൂ എന്ന് പറയും. അപ്പൊ കൃഷ്ണൻ പറയും, വേണ്ട ഭീമ, നമ്മൾ ധൃതരാഷ്ട്രരായതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ചിലപ്പോൾ പുറത്ത് പറയുന്ന മാതിരി ആയിരിക്കില്ല അയാളുടെ അങ്ങേരെ ഉള്ളിൽ ഉണ്ടാവുക, ധൃതരാഷ്ട്ര ഉള്ളിൽ ഉണ്ടാവുക, അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉണ്ടാവുന്നത് വേറെ എന്തെങ്കിലും വികാരങ്ങളായിരിക്കും. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, നമ്മൾക്ക് നിന്റെ അത്രയും വലിപ്പമുള്ള ഒരു ഇരുമ്പ് പ്രതിമ, ആ പ്രതിമയെ നമ്മൾക്ക് ധൃതരാഷ്ട്രരെ ആലിംഗനം ചെയ്യാൻ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ആ പ്രതിമയെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ധൃതരാഷ്ട്ര ആലിംഗനം ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുന്നത്, ആ ഇരുമ്പിൽ അത്രയും ബലാണ്. എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്തിരിക്കൂ കേട്ടോ, ഹരേ കൃഷ്ണ, എന്നാലാണ് കേൾക്കാൻ സാധിക്കുള്ളൂ. അപ്പോ എന്താ ഉണ്ടാകുന്നത്, ആ ഇരുമ്പ് പ്രതിമ പൊടിഞ്ഞു പോകും. അപ്പൊ ധൃതരാഷ്ട്ര ബലം എന്ന് ആലോചിച്ച് നോക്കും, നമുക്ക് ഇരുമ്പിന്റെ ഒരു പീസിനെ പോലും വളയ്ക്കാൻ പോലും സാധിക്കില്ല അല്ലെ. അപ്പൊ അത്രയ്ക്കും ബലമായിരുന്നു ധൃതരാഷ്ട്രർക്ക്. അപ്പൊ ആ ഉള്ളിലത്തെ ആ വെറുപ്പ് അതാണ് അവിടെ കണ്ടത്, ദേഷ്യം എല്ലാം അവിടെ കാണുകയാണ്. അപ്പോഴാണ് ഭീമർക്ക് മനസ്സിലാവുന്നത് ധൃതരാഷ്ട്രക്ക് തന്നോട് എത്ര വെറുപ്പുണ്ട്, എത്ര ദേഷ്യമുണ്ട് എന്നുള്ളത്. അപ്പൊ ഇത്രയും അനുഭവിച്ചു കഴിഞ്ഞിട്ടും ആ ഉള്ളിലത്തെ ദേഷ്യമോ ഒന്നും മാറ്റാനായിട്ട് ധൃതരാഷ്ട്രക്ക് കഴിഞ്ഞിരുന്നില്ല. അവസാനം വിതുരര് വരികയാണ്. എന്നിട്ട് വിതുരര് ഉപദേശിക്കുകയാണ്, എന്താ പറയുക, ഇനിയും ഇത്ര കാലത്ത് നാണാവില്ലേ ഇങ്ങനെ ഇരിക്കാനായിട്ട്, ഇപ്പൊ ഭഗവാന്റെ അടുത്തേക്ക് പോകേണ്ട സമയമായി, നിങ്ങൾക്ക് വയസ്സായി കഴിഞ്ഞു, പോയി കാട്ടിൽ പോയി തപസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവസാനം മനസ്സ് മാറ്റി ധൃതരാഷ്ട്രയെ പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ട്. വാനപ്രസ്ഥം എന്ന് പറയുന്നത് അന്ന് ഒരു എന്താ പറയാ എല്ലാവരും ചെയ്യേണ്ട ഒരു കർമ്മമായിട്ടാണ്, എസ്പെഷ്യലി ക്ഷത്രിയര് ചെയ്യേണ്ട ഒരു കർമ്മമായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പൊ എല്ലാവരും വാനപ്രസ്ഥത്തിന് പോകും. അപ്പൊ ഈ വാനപ്രസ്ഥത്തിന് പോകുമ്പോൾ എങ്ങനെയുണ്ടാവും, അതൊരു കൊടുങ്കാടായിരിക്കും, അതിന്റെ ഉള്ളില് അത്രയും വന്യമൃഗങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് പോലും അവർക്ക് ഒരു ഭയം തോന്നിയിട്ടില്ല. അത് എന്തുകൊണ്ടാണ് എന്നുണ്ടെങ്കിൽ അവർ പൂർണ്ണമായും ഭഗവാനിൽ വിശ്വസിക്കുന്നത് കാരണം. അതാണ് നിർഭയത എന്ന് പറയുന്നത്, അഭയമാണ്. അഭയം എന്ന് പറയുന്നത് പൂർണ്ണമായും ഭഗവാന്റെ സമർപ്പിക്കുക, എന്ത് വന്നാലും ഭഗവാൻ നോക്കിക്കോളും എന്നുള്ള ആ വിശ്വാസം, അതാണ് അഭയം എന്ന് പറയുന്നത്. ഇനി ഇത് ചൈതന്യ മഹാപ്രഭുവിനെ പറ്റി പറയുമ്പോൾ പറയും, ചൈതന്യ മഹാപ്രഭു ജാർഖണ്ഡ്, അപ്പൊ ഈ ഹരേകൃഷ്ണ മഹാമന്ത്രം ആയിരുന്നു അല്ലെ ചൈതന്യ മഹാപ്രഭു എല്ലായിടത്തും പ്രചരിപ്പിച്ചത്. അപ്പൊ ആ സമയത്ത് ജാർഖണ്ഡ് എന്നുള്ള പറയുന്ന സ്ഥലത്തില് കൊടുങ്കാടാണത്. ആ കാട്ടിന്റെ ഉള്ളിൽ കൂടെ അവർക്ക് യാത്ര ചെയ്യേണ്ടി വരികയാണ്. അപ്പൊ അവിടെ വരുമ്പോ ഇങ്ങനെ ഹരേകൃഷ്ണ മന്ത്രം പാടിക്കൊണ്ട് ഒരു എക്സ്റ്റസിയിലാണ് ചൈതന്യ മഹാപ്രഭു, സ്വയം ഭഗവാനാണല്ലേ. അപ്പൊ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അവിടെയുള്ള മരങ്ങൾ തലയാട്ടി, അതുപോലെയുള്ള ഓരോ മൃഗങ്ങളും ആ ഹരേകൃഷ്ണ മന്ത്രത്തിനനുസരിച്ച് ഡാൻസ് കളിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭഗവാന്റെ നാമങ്ങൾക്കും ആ ഭഗവാന്റെ വിശ്വാസത്തിനുമുള്ള ആ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പൊ ഇനി എന്താണ് അസ്തിത്വത്തിന്റെ ശുദ്ധി. നമ്മൾ എന്താ പറയുന്നത്, ഒരു അസ്തിത്വത്തിന്റെ ശുദ്ധി എന്ന് പറയുന്നത് നമ്മൾ ശുദ്ധി ഉള്ളവരായിരിക്കണം. അതായത് മനസ്സിന്റെ ശുദ്ധിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ, അസ്തിത്വത്തിന്റെ ശുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ ആ ശുദ്ധി എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ എങ്ങനെ നമ്മളുടെ ശരീരത്തിനെയും മനസ്സിനെയും ശുദ്ധിയാക്കി വെക്കുന്നത് പോലെ എങ്ങനെ മനസ്സിനെ ശുദ്ധമാക്കി വെക്കാം എന്നുള്ളതാണ് ഇവിടെ പ്രത്യേകിച്ച് പറയുന്നത്. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് പറയുന്നത്, ഇതും സന്യാസിക്കാണ് മെയിൻ ആയിട്ട് നമ്മൾക്ക് പദപർപ്പറ്റിൽ പറയുന്നത്. അതെന്താന്നുണ്ടെങ്കിൽ ഒരു സന്യാസി എന്ന് പറയുമ്പോൾ അവര് സ്ത്രീകളുമായിട്ടുള്ള ഇതിൽ നിന്ന് അകന്ന് നിൽക്കണം എന്നാണ്.
അപ്പൊ അവരെന്താ എന്നുണ്ടെങ്കിൽ അവര് ഇതങ്ങനെയാണ്. ഒരു സന്യാസിയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും റിനൗൺസിയേഷൻ എന്ന് പറയും, എല്ലാം ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ എസ്പെഷ്യലി ഓപ്പോസിറ്റ് സെക്സുമായിട്ടുള്ള ബന്ധങ്ങൾ ഒരിക്കലും പാടില്ല. അമ്മയാണെങ്കിലും കൂടി ഒരു പടി തള്ളി നിന്നിട്ടാണ്. ഇപ്പൊ ചൈതന്യ മഹാപ്രഭു ഒക്കെ സന്യാസി ആയതിനു ശേഷം ഒരിക്കൽ പോലും വീട്ടിൽ പോയി താമസിക്കാനുള്ള അനുവാദമില്ല അവർക്ക് വീട്ടിൽ പോയി താമസിക്കാൻ പറ്റില്ല. അപ്പൊ അമ്മയ്ക്കാണെങ്കിലും വന്ന് കണ്ട് പകൽ വന്ന് കണ്ടിട്ട് പോവാം, രാത്രി ഒരിക്കലും സ്റ്റേ ചെയ്യാൻ പറ്റില്ല മകന്റെ കൂടെ. അങ്ങനെയാണ്, അത്രയും സ്ട്രിക്റ്റ് ആണ് അവര് റൂൾസ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ അവര് മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കേണ്ടവരാണ്. അപ്പൊ അവർ ആ മാതൃക കറക്റ്റ് ആയിട്ട് കാണിക്കും. അപ്പോ ചൈതന്യ മഹാപ്രഭുവിന്റെ സമയത്ത് ചോട്ടാ ഹരിദാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് സന്യാസി ബ്രഹ്മചാരികള് അവരെ കൂടെ ഉണ്ടായിരുന്നു ശിഷ്യന്മാരായിട്ട്. അതിലൊരാളായിരുന്നു ചോട്ടാ ഹരിദാസ് എന്ന് പറയുന്നത്. അപ്പൊ ജൂനിയർ ഹരിദാസ് എന്ന് പറയും കേട്ടോ. അപ്പൊ ഈ ജൂനിയർ ഹരിദാസ് അത്ര നന്നായിട്ട് കീർത്തനം പാടും. അപ്പം ചൈതന്യ മഹാപ്രഭുവിന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഹരിദാസിന്റെ കീർത്തനങ്ങൾ പാടുന്നത് കേൾക്കാനായിട്ട്. അപ്പൊ ഒരു അരുമ ശിഷ്യൻ തന്നെ പറയാം. പക്ഷെ അവർ എന്നിട്ട് ഒരു തവണ ഇങ്ങനെ പുറത്തേക്ക് പോയി നടന്നുകൊണ്ട് ഇരിക്കുമ്പോ ഒരു സ്ത്രീ അതിലെ പോകുന്നുണ്ടായിരിക്കും. അപ്പൊ ആ സ്ത്രീയുടെ അതീവ സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. ഒരു മിനിറ്റ് ഒന്ന് ആ സ്ത്രീയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കും ഹരിദാസ്. അപ്പോൾ എന്ത് ഭംഗിയുള്ള സ്ത്രീയാണെന്നുള്ള ഒരു ഭാവം ആ ഹരിദാസിന്റെ മുഖത്ത് വരും ഇത്രേ. അപ്പൊ ആ മുഖത്ത് വരുമ്പോ അത് കണ്ട ഉടനെ ചൈതന്യ മഹാപ്രഭുവിന് ഒരുപാട് ദേഷ്യം വന്നു കഴിഞ്ഞിട്ട് ഇനി ദേ ഒരു സന്യാസിയാവാൻ ലായക്കല്ല, എന്റെ അടുത്തേക്ക് വരാനേ പാടില്ല എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക്. ഇതൊന്നും ചെയ്തിട്ടില്ല, അതിലൂടെ സംസാരിക്കുന്ന ആ ഒരു മുഖത്തൊരു ഭാവം. അപ്പൊ അതുപോലും വരരുത്, അത്രയും പോലും നമ്മുടെ ഉള്ളില് ഒരു എന്താ പറയാ, അത്രയും റിനൗൺസിയേഷൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, ഒരു വികാരവും വരാൻ പാടില്ലാത്ത ലെവലിൽ ഉണ്ടായിരിക്കണം നമ്മള് എന്നുള്ളതാണ്. ഒരാളുടെ നല്ല ഭംഗി, ആ ഭംഗി എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉള്ള ആകർഷണം മുഴുവൻ ഉപേക്ഷിച്ച ഒരാള് മാത്രമാണ് സന്യാസിയാവാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇതാണ് അസ്തിത്വത്തിന്റെ ശുദ്ധി. ഇതും സന്യാസിക്ക് ഇതായിട്ടാണ് ഇവിടെ പറയുന്നത്. കാരണം നമ്മളെ സംബന്ധിച്ച് എന്താണ്, മറ്റുള്ളവരോട് തെറ്റായിട്ടുള്ള ഒരു ഇതോട് കൂടിയിട്ട് നമ്മൾ പെരുമാറാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ. അപ്പൊ ഇപ്പൊ നമ്മളിപ്പോ ഇസ്കോണിൽ നോക്കി കഴിഞ്ഞാൽ എല്ലാവരും നമ്മൾ മാതാജി എന്നാണ് വിളിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പ്രഭുജി എന്നാണ് വിളിക്കുക. അത് എന്തുകൊണ്ടാണ്? എല്ലാവരെയും ഒരു അമ്മയുടെ ഭാവത്തിൽ കാണാൻ പഠിക്കണം, എല്ലാവരെയും എന്താണ് ഒരു ഭഗവാന്റെ രൂപത്തിൽ കാണാൻ പഠിക്കണം എന്നുള്ളതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ വിളിക്കുമ്പോൾ നമ്മൾക്കൊരു ബഹുമാനം വരും അല്ലെ, ഓട്ടോമാറ്റിക് ആയിട്ട്. അത് നമ്മൾ അതുകൊണ്ടാണ് അങ്ങനെ ആ വിളിയിൽ പോലും നമ്മൾ ആ ബഹുമാനം കൊണ്ടുവരുന്നത്. ഇനി ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ എന്ന് പറയുന്നത് എന്താണ്? ഇനി എന്ത് വേണം? ഇവര് വേദജ്ഞാനങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവണം, ഭഗവാനെ കുറിച്ച് അറിയണം, അതാണ്. ഇനി ദാനം. ദാനം എന്ന് പറയുന്നത് നമ്മൾ ഗൃഹസ്ഥാശ്രമത്തിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്, ഇപ്പൊ ഈ സന്യാസികളായിട്ടുള്ള ആൾക്കാർ ഒരിക്കലും ഒരു പൈസ പോലും സമ്പാദിക്കില്ല. അതാണ് അവരുടെ നിയമം. അവര് എന്തിനു വേണ്ടിയിട്ടാണ് ഗൃഹസ്ഥന്മാർ വീട്ടിലേക്ക് വരുന്നത്? അവർക്ക് ജ്ഞാനം ഉപദേശിച്ചു കൊടുക്കാൻ, അവർക്ക് എങ്ങനെ ജീവിക്കണം എന്ന് പറഞ്ഞു കൊടുക്കാൻ, ഭാഗവതം ഭഗവത്ഗീത അതെന്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ. അപ്പൊ അങ്ങനെയല്ലേ നാരദർക്ക് അനുഗ്രഹം കിട്ടിയത് അല്ലേ, അവരെ കയ്യിൽ നിന്ന് അവരതുപോലെ പറഞ്ഞു കൊടുത്തതല്ലേ. അപ്പൊ അതുപോലെ അപ്പൊ അതാണ് അപ്പൊ എന്ത് വേണം? അപ്പൊ ഈ ഗൃഹസ്ഥന്മാരാണ് ഭിക്ഷ കൊടുക്കുന്നത്. ഭിക്ഷ കൊടുക്കുക എന്ന് പറയുന്നതാണ് ദാനം എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ ചുമതല എന്താണ്? ഇപ്പൊ അവര് മക്കൾക്കും ഭാര്യയ്ക്കും ജീവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവര് സമ്പാദിച്ചുണ്ടാക്കണം. അതുപോലെ തന്നെ എന്തുണ്ടാക്കണം? ഈ സന്യാസി വര്യന്മാർക്ക് ജീവിക്കാനുള്ളതും അവർക്ക് കൊടുക്കണം എന്നുള്ളതായിരുന്നു ആ ചിട്ട. അതാണ് ദാനം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് ഭഗവാൻ തരുന്നുണ്ട് അല്ലെ, നമ്മൾ ജോലിക്ക് പോകുന്ന സമ്പാദിക്കുന്നു, എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? അതിന്റെ ഒരു ഭാഗം ഒരു വൈഷ്ണവ സേവയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കണം എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ഭഗവാന്റെ ഇത് വൈഷ്ണവ സേവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന് വേണ്ടി ജീവിതം സമർപ്പിച്ചവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്, എന്തെങ്കിലും ഒരു അംശമെങ്കിലും. ആത്മനിയന്ത്രണം. ആത്മനിയന്ത്രണം എന്ന് പറയുന്നത് ഇതാണ്, നമ്മൾക്ക് എല്ലാത്തിലും, അതായത് 4 തരത്തിലുള്ള യമനിയമങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ആ യമനിയമങ്ങൾ എന്താണ്? അതായത് ഒരു നമ്മൾ ചൂത് കളിക്കാനുള്ള, അതായത് ഗാംബ്ലിങ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാനായിട്ട് പാടില്ല. ലഹരി പദാർത്ഥങ്ങൾ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ഈവൻ ചായയും കാപ്പിയും കൂടി നമ്മൾക്ക് ഒരു തെറ്റായ വികാരങ്ങൾ നമ്മൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ഇവിടെ ബ്രഹ്മചാരികളായിട്ടുള്ള ആരും ചായ കാപ്പി അങ്ങനത്തെ കുടിക്കില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ഓണിയൻ ഗാർലിക്, നമ്മൾ ഉള്ളി വെളുത്തുള്ളി എന്നുള്ളതും കൂടി അവർ ഉപേക്ഷിക്കും. എന്തുകൊണ്ട്? അത് എന്തിനാണ്? ഒരു ചീത്ത വികാരങ്ങളും നമ്മുടെ മനസ്സിൽ വരരുത്, ഏതിനോട് നമ്മൾക്ക് ആകർഷണം ഉണ്ടാവരുത്. ഇപ്പൊ എന്താണ്, ഇപ്പൊ ചായ കുടിക്കുന്ന ആൾക്കാരെ നമ്മൾക്ക് അറിയാമല്ലേ, ആ സമയത്ത് ചായ കുടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തലവേദന എടുക്കണമായി തോന്നും. അല്ലാതെ ജോലി ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് വരില്ല. അങ്ങനെ കുറെ ആൾക്കാർക്ക് അനുഭവം ഉണ്ടാവും അത്. അപ്പൊ അതും ഒരു ലഹരിയുടെ ഒരു ചെറിയ രൂപമാണെന്ന് പറയുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ ഏത് സാധനങ്ങളും ഉപേക്ഷിക്കണം. അതുപോലെ ആത്മനിയന്ത്രണം എന്ന് പറയുന്നത് മറ്റുള്ളവരോടുള്ള നമ്മുടെ പെരുമാറ്റവും അതിൽ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഘടകമാണ്. അവരോട് നമ്മൾ എങ്ങനെയാണ് പെരുമാറുന്നത്. അതായത് ചില സമയത്ത് നമ്മളോട് ഒരാൾ തെറ്റായി പെരുമാറുമ്പോൾ നമ്മൾക്ക് എന്ത് വരും?
നമ്മളോട് അവരോട് ദേഷ്യപ്പെടണം തോന്നും, എന്തെങ്കിലും വിളിച്ചു പറയണം തോന്നും. അതും ആത്മനിയന്ത്രണത്തിൽ വരുന്നതാണ്. അത് പാടില്ല എന്നാണ് പറയുന്നത്. ഒരുപാട് സിറ്റുവേഷൻ നമുക്ക് വരാം നമ്മളെ പ്രൊവോക്ക് ചെയ്യുന്ന മാതിരി. അപ്പോഴും നമ്മൾ എന്ത് വിചാരിക്കണം, ഈ ഒരു സന്ദർഭം നമ്മൾക്ക് വരാൻ ഭഗവാൻ വെച്ചിട്ടുള്ളതാണ്. മേ ബി നമ്മുടെ പൂർവ്വകർമ്മങ്ങൾ കൊണ്ടായിരിക്കാം. അതുകൊണ്ട് ഞാൻ ഇതിനെ ശാന്തതയോടുകൂടി നേരിടണം. എനിക്കതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഞാൻ ഭഗവാനെ കുറിച്ച് ഭജിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് 4-5 തവണ ജപിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ശാന്താവും. അപ്പൊ നമ്മൾ ആദ്യം എന്ത് വാക്കുകളാണ് ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്, അത്രയും ചീത്ത വാക്കുകൾ നമ്മുടെ വായിൽ നിന്ന് പുറത്തേക്ക് വരില്ല. അപ്പൊ ഇത് ആത്മനിയന്ത്രണം എന്ന് പറയുന്നത്. ഇനി യജ്ഞം എന്ന് പറയുന്നത് എന്താണ്? യജ്ഞം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞൂലെ, കലിയുഗത്തിൽ എന്ത് യജ്ഞാണ് നമ്മൾ ചെയ്യേണ്ടിയിരുന്നത്? നമ്മൾ ധ്യാനമാണ് ചെയ്യേണ്ടിയിരുന്നത്, അല്ലെ, മെഡിറ്റേഷൻ ആണ് ചെയ്യേണ്ടിയിരുന്നത്. അതുപോലെ ത്രേതായുഗത്തിൽ എന്തായിരുന്നു ചെയ്തിരുന്നത്? ഹോമങ്ങളാണ് ചെയ്യേണ്ടിയിരുന്നത്. അതുപോലെ ദ്വാപരയുഗത്തിൽ വന്നപ്പോ എന്തായി? ഭഗവാന്റെ അമ്പലങ്ങളിൽ പോയിട്ടുള്ള പൂജകളും സേവകളുമാണ് ചെയ്യേണ്ടിയിരുന്നത്. ഇപ്പൊ നമ്മൾക്ക് തന്നിട്ടുള്ളത് എന്താണ്? നാമസങ്കീർത്തന യജ്ഞം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അത് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് എന്താണ്, സ്വാഭാവികമായിട്ടും അതൊരു ശുദ്ധത വരും. അതുപോലെ വേദ പഠനം അതോടൊപ്പം ഭഗവത്ഗീത മാരത്തെ ഗ്രന്ഥങ്ങൾ പഠിക്കും. ഏറ്റവും നമ്മളെന്താണ്, ഋഗ്വേദം യജുർവേദം ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. അറ്റ്ലീസ്റ്റ് ഭഗവത്ഗീതയിൽ എന്താണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്? ഭഗവത്ഗീതയിൽ ഓരോ ചാപ്റ്ററിലും നമ്മൾക്ക് എന്താ പറഞ്ഞിരുന്നത്? എന്റെ അടുത്തേക്ക് എങ്ങനെ വരാം എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അത് മാത്രമല്ല നമ്മൾക്ക് വേണ്ടത്. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവാന്നുള്ളത്. അപ്പൊ ഭഗവത്ഗീത മാത്രം പഠിച്ച ഒരാൾക്കും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനുള്ള കാര്യങ്ങൾ അറിയാം, അല്ലേ? അപ്പൊ അതാണ് വേദപഠനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി തപസ്, ലാളിത്യം. അപ്പൊ ലാളിത്യം എന്ന് പറയുന്നത്, തപസ് എന്ന് പറഞ്ഞാൽ അറിയാം അല്ലെ എന്താണ് എന്നുള്ളത്? ആ ഒരു കാര്യത്തിലുള്ള, ഇപ്പൊ ഇവിടെയും നമ്മൾ തപസ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം കാട്ടിൽ പോയി തപസ് ചെയ്യാന്നുള്ളതല്ല. ഏകാഗ്രത. അതായത് നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ഇവിടെ തപസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഭൗതിക കാര്യങ്ങൾ മുഴുകാണ്ട്. അപ്പൊ എന്താണ്, അതിൽ ആകർഷണം ഇല്ലാണ്ട് നമ്മൾ ഇതില്, അതായത് ഒരു നാമം ചെല്ലാനുള്ള കുറച്ചു നേരമെങ്കിലും ഞാൻ നാമം ചെല്ലാനായിട്ട് ചെലവഴിക്കും എന്നുള്ളത് ദൃഢനിശ്ചയത്തോട് കൂടിയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. അതൊക്കെയാണ് തപസ്, നമ്മളെ സംബന്ധിച്ച തപസ് എന്ന് പറയുന്നത്. ഇനി ലാളിത്യം നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞതാണല്ലേ. ലാളിത്യം നമ്മളുടെ എന്താണ് നമ്മൾ വിചാരിക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ബാഹ്യ ശരീരത്തിന്റെ ആഭരണങ്ങളോ അതിന്റെ അലങ്കാരങ്ങളോ അല്ല ശാശ്വതമായിട്ടുള്ളത്, അത് നശിക്കാനുള്ളതാണ്. അപ്പൊ അതിനെ എത്ര നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും ഏത് നിമിഷമാണ് ഭഗവാൻ വിളിക്കുന്നത്, ആ സമയത്ത് നമ്മൾ തിരിച്ചു പോകണം. അപ്പൊ നമ്മുടെ എന്ത് വേണം? നമ്മുടെ ചിന്തയിൽ ലാളിത്യം ഉണ്ടാവണം. ചിന്തയിലെ ലാളിത്യം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഒരു കമ്പാരിസൺ ഇല്ലാണ്ടിരിക്കുക ലൈഫില്. അവൻ ഒരു ലളിതമായ രീതിയിൽ എങ്ങനെ ജീവിക്കാം. അപ്പൊ നമ്മൾക്ക് ആവശ്യത്തിനുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ സ്വീകരിക്കുന്നു, അതിനനുസരിച്ച് നമ്മൾ ജീവിക്കുന്നു, അതിന് ഞാൻ തൃപ്തനാണ് എന്നുള്ള ആ ഒരു മനോഭാവമാണ് ലാളിത്യം എന്നുള്ളത് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി അഹിംസ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന് മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞു അല്ലെ. അഹിംസ എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റുള്ളവരോട് നമ്മൾ എങ്ങനെ പെരുമാറും, അതായത് ഒരാളെ മുറിപ്പെടുത്താണ്ട് നമ്മൾക്ക് പെരുമാറാൻ സാധിക്കുക എന്നുള്ളതാണ് അഹിംസ. അതായത് ഇപ്പൊ നമ്മൾക്ക് ഒരുപാട് ഇതുണ്ട് അല്ലെ, ഇഷ്ടത്തിന് നമ്മൾക്ക് വെജിറ്റബിൾസ് സാധനങ്ങൾ കിട്ടാനുണ്ട്. അപ്പൊ നമ്മൾക്ക് വിശപ്പ് മാറ്റാനായിട്ട് ഒരു നോൺ വെജിന്റെ കഴിക്കണം നിർബന്ധം ഉണ്ടോ? ആലോചിച്ച് നോക്കുക കേട്ടോ. നിർബന്ധം ഉണ്ടോ? ഇല്ല. കാരണം നമ്മൾക്ക് വിശപ്പ് മാറ്റാനായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വെജിറ്റേറിയൻ ഫുഡ് മതി. അപ്പൊ അനാവശ്യമായിട്ട് ഒരു ജീവിയെ നമ്മൾ കൊല്ലേണ്ട ആവശ്യമുണ്ടോ? അവിടെയാണ് അഹിംസ എന്ന് പറയുന്നത്. വേറെ വഴിയില്ല. ഇപ്പൊ നമ്മൾ പറയാണ്, പോളാർ റീജിയനിലുള്ള ഒരാളാണ്, അവർക്ക് സസ്യങ്ങളൊന്നും അവിടെ ഫുൾ ഐസ് മൂടി കിടക്കുകയാണ്, അവിടെ മൃഗങ്ങളെ മാത്രമേ കിട്ടുള്ളൂ. അങ്ങനത്തെ അവസ്ഥയിൽ വന്നു കഴിഞ്ഞിട്ട് അവർക്ക് വേറെ വഴിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? മൃഗങ്ങളെ കഴിക്കണം, അല്ലെ? അവർക്ക് ജീവിക്കണ്ടേ? അപ്പൊ അത് കാരണം കൊണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മൾക്ക് വെജിറ്റേറിയൻ ഫുഡ് നമുക്ക് അത്രയും അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അനാവശ്യമായിട്ട് ഒരു ജീവിയെ കൊല്ലേണ്ട ആവശ്യമില്ലല്ലോ. ഇങ്ങനത്തെ നമ്മൾ ആ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മളെ മാക്സിമം മറ്റു ജീവജാലങ്ങൾക്ക് ഉപദ്രവം ഇല്ലാണ്ടിരിക്കുക എന്നുള്ളതാണ് അഹിംസ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മനസ്സുകൊണ്ടുള്ള അഹിംസ എന്ന് പറയുന്നത് മറ്റുള്ളവരെ കുറിച്ച് അനാവശ്യമായി തെറ്റുകൾ പറയാതിരിക്കുക, അതുപോലെ തെറ്റുകൾ ചിന്തിക്കാതിരിക്കുക, അതും അഹിംസയാണ്. ഇതാണ് അഹിംസ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇൻ കേസ് നമ്മൾക്ക് വേറെ വഴിയില്ല, അപ്പൊ നമ്മൾക്ക് ഒരു മൃഗത്തിനെ കൊന്ന് തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ അതൊരു സാക്രിഫൈസ്, ഭഗവാന് സമർപ്പിച്ചിട്ട് ചെയ്യുന്ന മാതിരി. അപ്പൊ ചെയ്യൂലേ വേദമന്ത്രങ്ങൾ പണ്ട് കാലത്ത് ഉണ്ടായിരുന്നു, വേദമന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ഈ ആടിനെയൊക്കെ ബലി കൊടുക്കുന്ന മാതിരത്തെ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് എന്താ നടക്കാന്നുണ്ടെങ്കിൽ ആ ആടിന് അടുത്ത ജന്മം കിട്ടുന്നത് മനുഷ്യജന്മമായിരിക്കും.
അപ്പൊ നമ്മൾ എന്താ ആലോചിക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഇപ്പൊ അത് വേദമന്ത്രങ്ങൾ അത് ശുദ്ധീകരിച്ചിട്ടാണ്. അപ്പൊ അത് ചെയ്യുന്ന ആൾക്കും പാപമില്ല. മാത്രമല്ല ആ മൃഗം എന്ന് പറയുന്നത് അടുത്ത ജന്മം ഒരുപാട് 84 ലക്ഷം വർഗ്ഗങ്ങൾ കഴിഞ്ഞിട്ടാണ് മനുഷ്യജന്മം കിട്ടണമെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പൊ ആ ആടിന് വന്നു കഴിഞ്ഞിട്ട് അടുത്ത ജന്മം എന്തായിട്ടാ കിട്ടുന്നത്? മനുഷ്യജന്മമായിട്ട്. അപ്പൊ ഇടയിലത്തെ കുറെ മൃഗജന്മങ്ങള് മേലെ പോയിട്ട് അതിന് മനുഷ്യജന്മം കിട്ടുമ്പോൾ ആ ആടിനെ സംബന്ധിച്ച് അതൊരു നല്ല കാര്യമാണ്. പക്ഷെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മൃഗത്തിനെ കൊല്ലുമ്പോൾ, നമ്മൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ടോ ഏത് കാര്യങ്ങൾക്കായാലും നമ്മൾ കൊല്ലുമ്പോൾ അതിന് കുറച്ചും കൂടി ആയുസ്സുള്ളതായിരിക്കാം. ഹരേ കൃഷ്ണ, ദയവ് ചെയ്ത് മ്യൂട്ട് ചെയ്യൂ. അപ്പൊ എന്താണ്, അപ്പൊ അതിന് കുറേ കൂടി കാലം ജീവിക്കും. ഒരു 10 കൊല്ലം ജീവിക്കേണ്ട ഒരു ജീവിയായിരുന്നു, അതിന് 2 വയസ്സുള്ളപ്പോഴാണ് നമ്മൾ കൊല്ലണേന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞിട്ട് ആ ഒരു 8 കൊല്ലം കൂടിയും അതിന് ജീവൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് എന്ത് വേണം? വീണ്ടും അപ്പൊ അതിന് വേറൊരു ജീവി വർഗത്തിലേക്കാണ് അത് പോവുക. മൃഗങ്ങളെ സംബന്ധിച്ച് വന്നിട്ട് അവർക്ക് പാപങ്ങളോ പുണ്യങ്ങളോ ഇല്ല. കാരണം അവർക്ക് ആ ജന്മം അനുഭവിച്ച് അടുത്ത ജീവി വർഗത്തിലേക്ക് പോവുക എന്നുള്ളതാണ് പ്രൊമോഷൻ. അങ്ങനെയാണ് അതിൽ. കാരണം അവർക്ക് ചിന്തിക്കാനുള്ള കഴിവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അവർക്ക് പാപങ്ങളും ഇല്ല പുണ്യങ്ങളും ഇല്ല അവരുടെ ലൈഫില്, മൃഗങ്ങളുടെ ലൈഫില്. മനുഷ്യരിൽ മാത്രമാണ് കർമ്മഫലം ഉള്ളത്, പാപങ്ങളും പുണ്യങ്ങളും ഉള്ളത്. എന്തുകൊണ്ട്? ഭഗവാൻ നമ്മൾക്ക് ബുദ്ധി തന്നിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട്. അത് നമ്മൾ ഉപയോഗിക്കാണ്ട് നമ്മൾ ഭൗതികതയിൽ മുഴുകി പാപങ്ങൾ ചെയ്യുമ്പോൾ അതിന് കർമ്മഫലം ഉണ്ട്. പക്ഷെ വേറെ ഏത് ജീവി വർഗങ്ങൾക്കും ഇല്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? ഒരു ജീവിയെ കൊല്ലുമ്പോൾ ആ ജീവിയുടെ ആ ഡ്യൂറേഷൻ വന്നു കഴിഞ്ഞിട്ട് എന്താ ഉണ്ടാവുന്നത്? വീണ്ടും അതേ ജീവി വർഗത്തിൽ വീണ്ടും ഒരു ജന്മം എടുക്കണം, ഒരു എക്സ്ട്രാ ജന്മം എടുക്കണം. അപ്പൊ അവരുടെ പുരോഗതിയെ നമ്മൾ തടസ്സപ്പെടുത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിന്റെ പിന്നിൽ ഒരുപാട് വലിയ അർത്ഥങ്ങളുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഒരു ചെറിയ ജീവിയാണ് നമ്മൾ കൊല്ലുന്നു എന്നുള്ള വളരെ നിസ്സാരമായിട്ട് കാണുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തില് വളരെ വലുതാണ്. അവരുടെ ജീവിതത്തിന്റെ പുരോഗതിയാണ് നമ്മൾ തടസ്സപ്പെടുത്തുന്നതെന്ന് മനസ്സിലാക്കണം. ഓരോ ജീവനും നമ്മൾ കൊല്ലുമ്പോഴും, അതൊരു എറുമ്പിനെ ആയാലും ശരി, ഒരു പാറ്റയെ ആണെങ്കിലും ശരി. അപ്പൊ എത്രത്തോളം നമ്മൾക്ക് അത് അവോയ്ഡ് ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ അവോയ്ഡ് ചെയ്യാനായിട്ട് നോക്കണം. അപ്പൊ അതുപോലെ തന്നെയാണ് ക്രോധമില്ലായ്മ. ക്രോധമില്ലായ്മ എന്ന് പറഞ്ഞത് മറ്റുള്ളവരോട് നമ്മൾ നല്ല രീതിയിൽ, എല്ലാവരും ഭഗവാന്റെ അംശങ്ങളാണെന്ന് പറയുമ്പോൾ നമുക്ക് ക്രോധം വരില്ല അല്ലെ. അതുപോലെ തന്നെയാണ് ത്യാഗം. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ത്യജിക്കാൻ നമുക്ക് സാധിക്കണം. അതായത് വേറൊരാൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ എന്തെങ്കിലും സാധനം നമ്മൾക്ക് ഉപേക്ഷിക്കാനായിട്ട് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ത്യാഗമാണ്. ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം. അർജുനന്റെ മൃദുല സ്വഭാവം നമ്മൾ കണ്ടതാണ് അല്ലെ. അവർ ഇത്രയും എന്റെ ഗുരുജനങ്ങളാണ്, അവരെ കൊല്ലാനായിട്ട് സാധിക്കില്ല. അതാണ്, എല്ലാവരോടും ഒരു സ്നേഹം തോന്നണം നമ്മൾക്ക്. അപ്പൊ അവര് തെറ്റാണ് ചെയ്യുന്നത്, അവർക്ക് ഭഗവാനിൽ വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ തോന്നണം, അയ്യോ അവരെയും കൂടി നമ്മൾക്ക് ഇതിലേക്ക് കൊണ്ടുവരണം, അവരും ഹരേകൃഷ്ണ മന്ത്രം ജപിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹം നമുക്ക് തോന്നില്ലേ. അതൊക്കെയാണ് എന്താണ് എന്ന് പറയുന്നത് മൃദുല സ്വഭാവം. അതുപോലെ വിനയം. അതുപോലെ നമ്മളുടേത് ഒന്നുമല്ല, നമ്മൾ ഭഗവാന്റെ സേവകനാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ വരിക? സ്വാഭാവികമായിട്ട് നമ്മൾ വലിയ ആളാണ് തോന്നും. ഇല്ല, എല്ലാം ഭഗവാൻ തന്നതാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, നമ്മളുടേതായിട്ട് ഒന്നുമില്ല. നമ്മളുടേതായിട്ട് ഒന്നുമില്ല എന്ന് നമ്മൾ അറിയുമ്പോൾ തന്നെ നമ്മൾക്ക് അഹങ്കാരം ഇല്ലാണ്ടാവും അല്ലെ. ഞാൻ എന്നുള്ള ഭാവം എപ്പോഴാണ് വരുന്നത്? ഞാൻ ചെയ്യുന്നു എന്നുള്ള ഭാവം വരുമ്പോഴാണ്. ഞാനൊന്നും ചെയ്യുന്നില്ല, ഭഗവാൻ എനിക്ക് വേണ്ടി ചെയ്യുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്റേതായിട്ട് ഒന്നുമില്ലല്ലോ. ജയിക്കേണ്ടതും ഭഗവാനാണ്, തോൽക്കേണ്ടതും ഭഗവാനാണ് അല്ലേ. അതുപോലെ സ്ഥിരനിശ്ചയം, അതാണ്. അപ്പൊ നമ്മൾ എന്താണെങ്കിൽ നമ്മളുടെ സ്ഥിരനിശ്ചയം എന്താണ് വേണ്ടത്? ഇനിയെങ്കിലും നമ്മൾക്ക് ഇത്രയും മനസ്സിലായി, ഭഗവാന്റെ നാമത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം, ഹരേകൃഷ്ണ മന്ത്രം ജപിക്കണം. ഇനിയെങ്കിലും നമ്മൾ സ്ഥിരം ഒരു മാലയെങ്കിലും ഞാൻ സ്ഥിരമായിട്ട് ജപിക്കും എന്നുള്ള ആ ഒരു ഇത് നമ്മുടെ ഉള്ളിൽ വരണം. അപ്പൊ തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം. ശൗചം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു അല്ലെ, ബാഹ്യമായിട്ടുള്ള ശൗചം എന്ന് പറയുന്നത് ദേഹത്തിനെ വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. ആന്തരിക ശൗചം എന്ന് പറയുന്നതാണ് ഹരേകൃഷ്ണ മന്ത്രം ജപിച്ച് അതിനെ ശുദ്ധീകരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് അസൂയ ഉണ്ടാവോ? ഇല്ല അല്ലേ. അതുപോലെ എല്ലാവരും ഭഗവാന്റെ സൃഷ്ടികളാണ്. അവർ നന്നായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ കഴിഞ്ഞ ജന്മത്തിലെ പുണ്യകർമ്മങ്ങൾ കൊണ്ടാണ് അവരുടെ ഈ പൊസിഷനിൽ അവരുള്ളത്. നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ലെവലിൽ ഇരിക്കുന്നത്. ഇപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞു അല്ലെ, എന്താണ് പുണ്യങ്ങൾ ചെയ്യുന്ന ആൾക്ക് ചിലപ്പോ നമ്മൾക്ക് ഇപ്പൊ ധൃതരാഷ്ട്രന്റെ കഥ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു. 50ാമത്തെ ജന്മത്തിലാണ് അയാൾക്ക് വന്നു കഴിഞ്ഞിട്ട് ആ പാപത്തിന്റെ ഫലം ലഭിച്ചത്. അപ്പൊ അതിനു മുമ്പുള്ള ജന്മങ്ങളിലൊക്കെ നന്നായിട്ടാണ് ജീവിച്ചത്. അപ്പൊ അതിനു മുമ്പത്തെ ജന്മത്തിനെ കമ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് അത്രയും നല്ലൊരു ജന്മമായിരുന്നു. പക്ഷെ ഈ ജന്മത്തിൽ എന്താണ്? പാപം അനുഭവിക്കുകയാണ് ചെയ്യുന്നത്, അന്ധനായിട്ട് പാപം അനുഭവിക്കുകയാണ് ചെയ്തത് അല്ലെ ധൃതരാഷ്ട്രം വന്നിട്ട്. അപ്പൊ അതുപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ ജന്മം എന്ന് പറയുന്നത് പുണ്യം അനുഭവിക്കാനുള്ളതാണെങ്കിൽ അവർ നല്ല ലെവലിലുണ്ടാവും. അത് പാപം അനുഭവിക്കുന്നവരാണെന്നുണ്ടെങ്കിലോ
അവർക്ക് അത്രയും സുഖ സൗകര്യങ്ങൾ ഉണ്ടാവില്ല, അവർ കുറെ കഷ്ടപ്പാടുകൾ അനുഭവിക്കും. പക്ഷെ ഈ കഷ്ടപ്പാടുകൾ എന്ന് പറയുന്നത് നമ്മുടെ ഒരു പാപം തീരെയാണ്. അപ്പൊ നമ്മൾ സന്തോഷിക്കണം, നമ്മുടെ പാപം തീരെയാണ്. അപ്പൊ ഇനി മേ ബി നമ്മൾക്ക് പുണ്യമായിരിക്കും ഉള്ളത്, അപ്പൊ കുറച്ചും കൂടി നല്ല ലൈഫാണ് അടുത്ത ജന്മത്തിൽ കിട്ടാൻ പോവുക എന്നുള്ള ലെവലിൽ വേണം അതിനെ കാണാനായിട്ട്. അപ്പൊ ഇതൊക്കെയാണ് അപ്പോ ദൈവീകതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ് പറയുന്നത്. അപ്പൊ ഈ ഗുണങ്ങളൊക്കെ ആർക്കാണുള്ളത്? ദൈവികതയുള്ളവർക്ക്, അതായത് സത്വഗുണത്തിലുള്ള ആൾക്കാർക്കുള്ള ഗുണങ്ങളാണ് നമ്മൾക്ക് ഈ പറഞ്ഞതൊക്കെ. അപ്പൊ ഇത് ആർജിക്കാനാണ് നമ്മുടെ ശ്രമം ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ദമ്പോ ദർപ്പോഭിമാനശ്ച ക്രോധപാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥസമ്പാദമാസുരീം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. ഇനി അസുര ഗുണങ്ങളാണ് പറയാൻ തുടങ്ങുന്നത് കേട്ടോ. ഇതുവരെയ്ക്കും നമ്മുടെ ദൈവിക ഗുണങ്ങൾ ഇതൊക്കെയാണ് നമ്മൾ സമ്പാദിക്കേണ്ടത്, നമ്മൾക്ക് പറഞ്ഞു തന്നവർ. ഇനി എന്താണ് അസുര ഗുണങ്ങൾ എന്ന് പറയുകയാണ്. അപ്പൊ ദൈവഗുണങ്ങൾ എന്ന് പറയുമ്പോൾ അസുര ഗുണങ്ങൾ എന്താണെന്ന് അറിയണ്ടേ? ഗർവം എന്ന് പറയുമ്പോൾ എന്താണ്? ആ അഹങ്കാരം. അപ്പൊ നമുക്ക് ഹിരണ്യകശിപുവിന്റെ അഹങ്കാരം എന്തായിരുന്നു അല്ലെ? അപ്പൊ ഭസ്മാസുരന് എന്താണ് വരം ലഭിച്ചതിന് ശേഷം എന്താ അഹങ്കാരമാണ് കാണിച്ചത്? അത് ഞാനാണ് ഏറ്റവും വലിയ ആളെന്ന് പറഞ്ഞിട്ട് എന്താണ് ശിവദേവന്റെ നേരെ തന്നെയാണ് ചൂണ്ടാണ്ടുവിരൽ കാണിച്ചത് അല്ലെ, കൊല്ലാനായിട്ട്. എന്നിട്ട് മോഹിനി ദേവി വരണ്ടി വന്നു അല്ലെ, അതിനെ അയാളെ നശിപ്പിക്കാനായിട്ട്. അതാണ് ഗർവം. ഗർവം എപ്പോഴാണ് വരുന്നത്? ഞാനാണ് വലിയ ആള് എന്നുള്ള ഒരു ഭാവം നമ്മുടെ ഉള്ളിൽ വരുമ്പോഴാണ് ഗർവം വരുന്നത്. അതിന്റെ വേറെ ഭാവമാണ് അഹങ്കാരം എന്ന് പറയുന്നത്, ഞാൻ എന്ന ഭാവം. ഞാനാണ് എല്ലാം ചെയ്യുന്നത്. അപ്പൊ അവിടെ ഭഗവാനുമായിട്ട് ഒരു കണക്ഷൻ അവിടെ വരുന്നേ ഇല്ല. എല്ലാം നമ്മളാണ് ചെയ്യുന്നത്, നമ്മുടെ ബുദ്ധി കൊണ്ടാണ് ചെയ്യുന്നത്. നമ്മുടെ ശാസ്ത്രജ്ഞന്മാരൊക്കെ എന്താ വിചാരിക്കുന്നത്? ഇപ്പോ നാസയിൽ പോയി നമ്മൾ സ്പേസ് സ്റ്റേഷൻ ഉണ്ടാക്കി, അവരുടെ ഭാവം എന്താണ്? അവരാണ് എല്ലാം ചെയ്യുന്നത് അല്ലെ? അവർ ദൈവത്തിന്റെ അത് എപ്പോഴെങ്കിലും നമ്മളിപ്പോ കേട്ടിട്ടുണ്ടോ? ദൈവത്തിന്റെ ഇതുകൊണ്ടാണ് നമ്മുടെ ഈ ലോഞ്ചിങ് നന്നായിട്ട് നടന്നത് എപ്പോഴെങ്കിലും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഇല്ല. കാരണം നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മൾ ഇത്രയും സോഫ്റ്റ്വെയർ ഉണ്ടാക്കി അത് നന്നായിട്ട് എക്സിക്യൂട്ട് ആക്കാൻ നമുക്ക് സാധിച്ചു, അതുകൊണ്ട് നമ്മൾ ജയിച്ചു. എന്നിട്ടും നമ്മൾ കണ്ടിട്ട് ലാസ്റ്റ് മിനിറ്റിൽ വന്നിട്ട് പരാജയപ്പെടുന്നത് അത് എന്തുകൊണ്ടാണ്? നമ്മളെല്ലാം അത്രയോ തവണ എക്സ്പെരിമെന്റ് ചെയ്തിട്ടാണ് ഓരോന്നും നമ്മൾ വിടുന്നത്. പക്ഷെ എന്താണ്, ഇപ്പൊ ഒന്നും വേണ്ട, നമ്മുടെ ഇത് നോക്കൂ, പ്ലെയിൻ ആക്സിഡന്റ് നോക്കൂ അല്ലെ, നമ്മൾ കേട്ടതാണല്ലേ. അപ്പൊ അതിലെന്താ നടന്നത്? ഒരു എന്താണ്, ഒരു പക്ഷി വന്നിട്ട് ഹിറ്റായി എന്നുള്ളതാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ നമുക്കറിയില്ല, ബട്ട് വാട്ട് എവർ ഇറ്റ് ഈസ്, ഒരു പക്ഷി വന്നിട്ട് ഹിറ്റായിട്ടാണ് ആ പ്ലെയിൻ താഴെ വീണത് എന്നുണ്ടെങ്കിൽ ആ നമ്മളുടെ മേലെ എന്തെങ്കിലും കൺട്രോൾ ഉണ്ടോ? ആ പ്ലെയിൻ വന്നിട്ട് അത്രയും നല്ല കണ്ടീഷനിൽ വെച്ച് കഴിഞ്ഞിട്ടാണ് പറത്തുന്നത്. പക്ഷെ ഈ നാച്ചുറൽ ആയിട്ട് വരുന്ന ഈ കാര്യങ്ങൾക്ക് എന്തെങ്കിലും നമ്മൾക്ക് സൊല്യൂഷൻ ഉണ്ടോ? ഇല്ല. അപ്പൊ നമ്മളുടെ അഹങ്കാരം കൊണ്ട് യാതൊരു കാര്യവുമില്ല. പക്ഷെ അസുര ഗുണങ്ങളുള്ള ആൾക്കാർ എന്താണ് വിചാരിക്കുന്നത്? എല്ലാം. രാവണന്റെ അഹങ്കാരം എന്തായിരുന്നു? സീതാദേവിയെ കട്ടുകൊണ്ട് പോയിട്ട് അല്ലെ, എന്താണ് അവിടെ കൊണ്ടുവന്ന് വെച്ചു. മറ്റൊരാളുടെ ഭാര്യയാണ് എന്ന് പോലും നോക്കാതെയാണ് കൊണ്ടുവന്നത്. അപ്പൊ ആ അഭിമാനം, ക്രോധം, പാരുഷ്യം, അതായത് അജ്ഞാനം, ഇതൊക്കെ അജ്ഞാനത്തിന്റെ ഫലങ്ങളാണ് അല്ലെ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോ ശ്രീരാമദേവന്റെ ഇപ്പോ സ്വന്തം പെങ്ങള് ശൂർപ്പണഖ പറഞ്ഞത് കേട്ടിട്ട് ചെയ്തിട്ടുണ്ടാവോ? രാവണൻ അങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നു? ഇല്ല. ബട്ട് എന്താണ്? അപ്പൊ ഞാനാണ് വലുത്. അപ്പൊ എങ്ങനെയാണ് ആ അജ്ഞാനം അവർക്ക് വന്നത്? അവർക്ക് എങ്ങനെയാണ് ആ അഹങ്കാരം കിട്ടിയത്? അവർ ദേവന്മാരെ തപസ് ചെയ്ത് അത്രയും കഠിന തപസ്സാണ് ചെയ്തേക്കണത്. രാവണനൊക്കെ, ഹിരണ്യാക്ഷനാവട്ടെ, ഹിരണ്യകശിപുവാവട്ടെ, എല്ലാവരും അത്രയും കഠിന തപസ് ചെയ്തിട്ട് ആ ദേവന്മാരിൽ നിന്നാണ് വരം വാങ്ങുന്നത്. എന്നിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് വരം വാങ്ങുന്നത്? ആ ദേവന്മാരെ തോൽപ്പിക്കാനായിട്ട്. അപ്പൊ പക്ഷെ ദേവന്മാര് വരം കൊടുക്കുന്നുണ്ട്. അപ്പൊ ദേവന്മാർക്ക് അറിയാം ഈ അസുരന്മാർ വന്നിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുക എന്നുള്ളത്, അവരെ നശിപ്പിക്കാനാണ് എന്നുള്ളത്. പക്ഷെ എന്നാലും അവർ ആ ദൈവിക ഗുണം കാണിക്കുന്നുണ്ട്. നമ്മൾ ഇത്രയധികം നമ്മളെ പ്രാർത്ഥിച്ച് നമ്മുടെ ഒരു വരം നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കണം, എന്ന് നമ്മുടെ കടമയാണ്. അപ്പൊ രണ്ടുപേരുടെയും ചിന്താഗതി തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ കാണേണ്ടത് ഇവിടെ. ദേവി സമ്പത്തി മോഷായ നിബദ്ധായ സുരീമത ആശുജ സമ്പദം ദൈവീം അഭിജാതോപി സി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തിസാധകങ്ങളും അസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അഭൗതിക ഗുണങ്ങൾ എന്ന് പറയുന്നത് അതായത് ഇങ്ങനത്തെ ആഗ്രഹങ്ങൾ, ഈ ദർപ്പം, അഹങ്കാരം നമ്മളാണ് ചെയ്യുന്നത്. നമ്മൾ ഭഗവാനാണ് ചെയ്യുന്നത് എല്ലാം എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ തന്നെ നമ്മൾ ആ അഹങ്കാരത്തിൽ നിന്ന് മുക്തരാണ് അല്ലെ. അപ്പൊ അങ്ങനെ അതാണ് അഭൗതിക ഗുണങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം പറയുന്നത് ഗർവില്ലായ്മ, അഹിംസ എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ അഭൗതിക ഗുണങ്ങളാണ്. അത് അങ്ങനെയുള്ള ആൾക്കാരെ എവിടേക്ക് പോകും? ഭഗവാന്റെ അടുത്തേക്ക് പോകും, അവർക്ക് മുക്തി ലഭിക്കും. അപ്പൊ ഇനി ആസുര ഗുണങ്ങളോ? ആസുര ഗുണങ്ങളുള്ള ആൾക്കാർക്ക് സ്വയം ചെയ്യുന്നു, അതിന്റെ റിസൾട്ട് എനിക്ക് കിട്ടുന്നു, ഞാൻ അതിനെ എൻജോയ് ചെയ്യുന്നു എന്നുള്ള ആ മനോഭാവമുള്ള ആൾക്കാർ മുഴുവൻ ഈ ത്രിഗുണങ്ങളിൽ ബന്ധിതരാണ്. അവര് ഇവിടെ തന്നെ വന്നുകൊണ്ടിരിക്കും.
അപ്പൊ പക്ഷെ എന്താണ് അർജുനോട് പറയുന്നത്? നിനക്ക് ദൈവിക ഗുണങ്ങളാണുള്ളത് അർജുന, അതുകൊണ്ട് നീ യുദ്ധം ചെയ്യാൻ മടിക്കേണ്ട, ധൈര്യമായി യുദ്ധം ചെയ്തോളൂ, നിനക്ക് പാപങ്ങളൊന്നും വരാൻ പോകുന്നില്ല, എന്റെ അനുഗ്രഹം നിനക്കുണ്ട് എന്ന് പറയാണ് ഭഗവാൻ. ദൗഭൂത സർഗോ ലോകേസ്മിൻ ദൈവ ആസുര ഏവജ ദൈവോ വിസ്തരച്ച പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ച് പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. അപ്പൊ ഇനി എന്താ പറയുന്നത് ഭഗവാൻ? ഇപ്പൊ രണ്ട് തരത്തിലുള്ള ഗുണങ്ങൾ നമ്മൾ കണ്ടു അല്ലെ, ആസുര ഗുണങ്ങളും ദൈവിക ഗുണങ്ങളും. ഇനി ആസുര ഗുണങ്ങളെ കുറിച്ച് ഞാൻ വിസ്തരിച്ച് പറയാം എന്ന് പറയാണ് ഭഗവാൻ ഇവിടെ. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാനാ വിദുരാസുരാഹ ന ശൗചം ന വിചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടത് എന്തെന്നോ ചെയ്യരുതാത്തത് എന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പൊ ഏറ്റവും ആദ്യം എന്താ പറയുന്നത്? പ്രവൃത്തിം ച നിവൃത്തിം ച. എന്താണ് പ്രവൃത്തി? പ്രവൃത്തി എന്ന് പറയുന്നതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങള്, നിവൃത്തി എന്ന് പറയുന്നത് ചെയ്യരുതാത്ത കാര്യങ്ങള്. അപ്പൊ അത് ഏതാന്ന് അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. അവർക്ക് യഥാർത്ഥത്തിൽ കാരണം എന്താണ്? അവരെല്ലാം സ്വന്തം ഇഷ്ടത്തിനാണ് ചെയ്യുന്നത്. അവർക്ക് എന്താണോ ആ സമയത്ത് ചെയ്യണം തോന്നുന്നത് അത് ചെയ്യാണ് ചെയ്യുന്നത്. ഒരു റീതിങ്കിങ് ഇല്ല, അത് ചെയ്യേണ്ടതാണോ അല്ലേ എന്നുള്ളത്. എപ്പോഴും ദൈവ സ്വഭാവമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് 10 തവണ ആലോചിക്കും, ഇതുകൊണ്ട് എനിക്ക് പ്രയോജനം ഉണ്ടോ, അല്ലെങ്കിൽ മറ്റവർക്ക് പ്രയോജനം ഉണ്ടോ, അതിൽ ആർക്കെങ്കിലും ദോഷം വരുമോ, ഈ തരത്തിലുള്ള ചിന്തകൾ കടന്നു പോയിട്ട് അത് ആർക്കും ദോഷമില്ലാത്തതാണ് അല്ലെങ്കിൽ ആർക്കെങ്കിലും ഗുണമുള്ളതാണ് എന്ന് വരുമ്പോഴാണ് അവരത് ചെയ്യാൻ തുടങ്ങുന്നത്. പക്ഷെ അസുര സ്വഭാവികളോ പറയും, എനിക്കിപ്പോ അത് ചെയ്യാനാണ് തോന്നുന്നത്, ഞാൻ ചെയ്യുന്നു. അത് അവർ എന്താണ് പ്രത്യേകത എന്നുണ്ടെങ്കിൽ അത് അവർക്ക് ദോഷം വരുന്നതാണോ എന്ന് കൂടി ആലോചിക്കുന്നില്ല. അല്ലെങ്കിൽ ഭസ്മാസുരൻ അങ്ങനെ ചെയ്തിട്ടുണ്ടാവോ? എന്താണ് ശിവദേവന് നേരെ ചൂണ്ടാൻ ശ്രമിച്ചിട്ടുണ്ടാവോ? ഇല്ല. കാരണം അവർക്ക് ആ ബോധം വരുന്നില്ല. അവരെന്താ പറയുന്നത്? ഇയാളെ എത്ര എനിക്ക് തന്നില്ലേ, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം, ഇയാളെ ഞാൻ കൊല്ലുള്ളൂ. അപ്പൊ അവരെന്താ തിങ്ക് ചെയ്യുന്നത്? നമ്മൾക്ക് മേലെ ഒന്നുമില്ല, അത് പോട്ടെ. നമ്മള് ഹിരണ്യകശിപു നമ്മൾക്ക് ചോദിച്ചു അല്ലെ, എന്തെന്ന് എങ്ങനെ ബ്രഹ്മാവിനോട് ചോദിച്ചു, എനിക്ക് അമരത്വമാണ് വേണ്ടത്, ഞാൻ മരിക്കരുത്. അപ്പൊ ബ്രഹ്മാവ് എന്ത് പറയും? എനിക്ക് ആ വരം തരാൻ സാധിക്കില്ല, കാരണം ഞാനും മരിച്ചു പോകുന്ന ഒരാളാണ്, അതെന്റെ കയ്യിലുള്ള കാര്യമല്ല എന്ന് പറഞ്ഞപ്പോ എന്താ പറഞ്ഞത്? കുറെ കണ്ടീഷൻസ് നിരത്തിയിട്ടു അല്ലെ. എന്താണ്? രാത്രിയും പകലും മരിക്കരുത് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എന്താണ്, ഉള്ളിലും പുറത്തും ഒരു വീടിന്റെയോ അതിന് ഉള്ളിലും പുറത്തും നമ്മൾ മരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുറെ കണ്ടീഷൻസ് ഉണ്ടായിരുന്നു അല്ലെ. അതുപോലെ തന്നെ ഏത് ആയുധങ്ങൾ കൊണ്ടും എന്നെ കൊല്ലാനായിട്ട് സാധിക്കില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് എന്താണ്, അപ്പൊ ഹിരണ്യകശിപു എന്താണ് വിചാരിച്ചത്? എല്ലാ കണ്ടീഷനും ഞാൻ കവർ ചെയ്ത് കഴിഞ്ഞു, ഇനി ഒരാൾക്ക് എന്നെ കൊല്ലാൻ സാധിക്കില്ല. അതാണ് അസുരബുദ്ധി എന്ന് പറയുന്നത്. കാരണം അതിനും മേലെ ഒന്നുണ്ടാവും എന്നുള്ള ചിന്തിക്കാനുള്ള കഴിവ് അവർക്കില്ല. ദുര്യോധനൻ എന്താ ചെയ്തത്? ഭഗവാനോട് എനിക്ക് നാരായണി സേന മതി, ഭഗവാൻ വേണ്ട എന്ന് പറഞ്ഞു അല്ലെ. ഭഗവാനെ അതാണ് ആസുരി സേനയാണ് അവർക്ക് കിട്ടിയ, അല്ല എന്താണ്, നാരായണി സേനയാണ് കിട്ടിയത്. പക്ഷെ ദുര്യോധനൻ ചോദിക്കാൻ ഉദ്ദേശിച്ചത് നാരായണി സേനയാണല്ലോ, ഭഗവാനെ അല്ലല്ലോ. ആ ബോധം ഉണ്ടായിരുന്നില്ലല്ലോ ദുര്യോധനന്. അപ്പൊ എന്താണ്, ആസുര ഗുണങ്ങൾക്കുള്ള ആൾക്കാർക്ക് അതിനും മേലെ ഭഗവാൻ ഒരു പ്ലാൻ ഭഗവാന് കൊണ്ടുവരാൻ സാധിക്കും. എല്ലാത്തിനും മേലെ ഭഗവാനാണ് എന്നുള്ളത്. അപ്പൊ ഭഗവാൻ എന്താ ചെയ്തത്? ത്രിസന്ധ്യക്ക് ചെയ്തു. അത് പകലുമല്ല രാത്രിയുമല്ല അല്ലെ. അതുപോലെ ഇവിടെ വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്, ചവിട്ടുപടിയിലാണ്, അത് അകത്തുമല്ല പുറത്തുമല്ല. അതുപോലെ ഭഗവാന്റെ മടിയിൽ വെച്ചിട്ടാണ് ചെയ്തത് അല്ലെ. അതുപോലെ തന്നെ എന്താ ചെയ്തത്? എന്താണ്, നഖം കൊണ്ടാണ്. നഖം എന്ന് പറയുന്നത് ഒരു ആയുധമായിട്ട് സാധിക്കില്ല. അപ്പൊ എല്ലാ കണ്ടീഷനും ഭഗവാൻ കണ്ടിച്ചു അവിടെ അല്ലെ. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആസുര സ്വഭാവികൾക്ക് എന്താണ് ചെയ്യേണ്ടത് ചെയ്യരുതാത്തതെന്ന് അറിയില്ല. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്ക് ഉണ്ടാവില്ല. അപ്രതിഷ്ഠം തേ ജഗദാപൂരനീശ്വരം അപരസ്പര സംഭൂതം കിം അന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരൻ ഇല്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉത്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അപ്പൊ അസുരന്മാരെ സംബന്ധിച്ച് എന്താ അവർ പറയുന്നത്? ഈ പ്രപഞ്ചത്തിന്റെ തുടക്കം എന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനെ ദൈവം എന്ന് പറഞ്ഞൊന്നില്ല. പിന്നെയോ എങ്ങനെയാണ് ഈ അടുത്ത ജനറേഷൻ ഉണ്ടായത്? ഒരു സ്ത്രീയും പുരുഷനും, അത് അവരെങ്ങനെയോ ഉണ്ടായി, ഏതോ ഒരു റിയാക്ഷൻ, കെമിക്കൽ റിയാക്ഷൻ സംതിങ് വെച്ചിട്ടുണ്ടായി. അത് കഴിഞ്ഞിട്ട് അവരുടെ സംഭോഗത്തില് ആണ് എന്തുണ്ടാവുന്നത്? അടുത്ത ജനറേഷൻ ഉണ്ടാവുന്നത്. ഒരു ലൈംഗിക ബന്ധം മാത്രമാണ് ഇവിടെ നിലനിൽക്കുന്നത് എന്നുള്ളതാണ് അവര് ഉത്പത്തിക്ക് കാരണമായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് കാമമാണ്. കാരണം എന്താ വെച്ചാൽ അടുത്ത ജനറേഷൻ വരണമെന്നുണ്ടെങ്കിൽ എന്താണ്? കാമം ഉണ്ടാവണം. ആ കാമത്തിൽ നിന്നാണ് ഈ ആഗ്രഹങ്ങൾ വരുന്നത് അല്ലെ.
അപ്പോ അത് ലസ്റ്റ് അതാണ് എല്ലാത്തിനും കാരണമായിട്ട് എന്നുള്ളതാണ് അവർ വിചാരിക്കുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ച് ഒരു പുനർജന്മം ഇല്ല. അവരെങ്ങനെയോ ജനിച്ചു, അതായത് ഏതോ ഒരു അച്ഛനോ അമ്മയും തമ്മിലുള്ളത് കൊണ്ട് നമ്മൾ ജനിച്ചു. ഇനി അപ്പൊ നമ്മൾക്ക് എങ്ങനെ വേണമെങ്കിൽ ജീവിക്കാം, ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആരെ വേണമെങ്കിൽ നമ്മൾക്ക് കൊല്ലാം, നമ്മുടെ ഇഷ്ടത്തിന് എന്ത് വേണമെങ്കിൽ നമ്മൾക്ക് ചെയ്യാം എന്നുള്ള ആ ഒരു മനോഭാവമാണ് ആസുര മനോഭാവം എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണ്? നമുക്ക് മേലെയുള്ള ഒരാളില്ല. അപ്പൊ ഇതില് പറയും, പ്രഭുപാദയുടെ അടുത്ത് ഒരാൾ ചോദിക്കുത്രേ, പ്രഭുപാദയാണല്ലോ ഇസ്കോൺ സ്ഥാപിച്ച് ഈ എന്താണ് ഫോറിനേഴ്സ്, അറിയ ഫോറിനേഴ്സിനെ വന്നു കഴിഞ്ഞിട്ട് ദൈവയുധ സേവനത്തിൽ കൊണ്ടത് ഹരകൃഷ്ണ മന്ത്രം ജപിച്ച് ഭഗവാന്റെ നാമത്തിലേക്ക് പോകാമെന്നും പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കണ്ടായിരുന്നല്ലോ. അപ്പൊ ആ സമയത്ത് ഒരാൾ വന്ന് ചോദിക്കുത്രേ, ഓക്കെ പ്രഭുപാദ, ഇനി നിങ്ങൾ പറയുന്നു ഇനി ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് പോവാന്ന്. ഇങ്ങനെ ആ മരിക്കുന്ന സമയത്ത് നമ്മൾ ഭഗവാൻ ഇല്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ എന്താവണം നിങ്ങൾക്ക് എന്ന് ചോദിക്കുത്രേ. കാരണം നിങ്ങളൊന്നും എൻജോയ് ചെയ്യുന്നില്ല, മാംസങ്ങളൊന്നും കഴിക്കുന്നില്ല, അതുപോലെ ഡിസിപ്ലിൻ, അതായത് നല്ല ഡിസിപ്ലിനാണ് നിങ്ങൾ ജീവിക്കുന്നത്, രാവിലെ തൊട്ട് മംഗളാരതി കാണുന്നു, ഭഗവാനെ പറ്റി സേവിക്കുന്നു, ഭഗവാന്റെ സേവനങ്ങൾ മുഴുകിയിട്ടാണ് ജീവിക്കുന്നത്, ഓവറായിട്ട് സുഖ സൗകര്യങ്ങളൊന്നും നിങ്ങൾ ജീവിക്കുന്നില്ല, ഒരു AC വേണം അങ്ങനെയൊന്നല്ല, എവിടെ വേണമെങ്കിൽ കിടന്നുറങ്ങാം, അങ്ങനെയൊക്കെയാണ് അവർ ജീവിക്കുന്നത് അല്ലേ, അപ്പൊ സന്യാസിമാരായിട്ട്. അപ്പൊ ചോദിക്കുകയാണ് പ്രഭുപാദോട്. അപ്പൊ പ്രഭുപാദ പറഞ്ഞു, ശരിയാണ്, പക്ഷെ ഞങ്ങൾ സംതൃപ്തരാണ്, ഞങ്ങൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ ഞങ്ങൾക്ക് ആ പരമാനന്ദം ഉണ്ട്, ആരെ മേലും നമുക്ക് ദേഷ്യമില്ല, അതുകൊണ്ട് നമ്മൾക്ക് ദുഃഖങ്ങളില്ല, അവിടെ ഞങ്ങൾ പരമസന്തുഷ്ടരാണ് ഈ ജീവിതത്തിൽ. ഇനിയിപ്പോ മരിക്കുന്ന സമയത്ത് ഭഗവാൻ ഇല്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാലും ഞങ്ങളുടെ സന്തുഷ്ടിക്ക് കുറവൊന്നുമില്ല, ഞങ്ങൾ ഇതുപോലെ തന്നെയല്ലേ ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. പക്ഷെ നിങ്ങളുടെ കാര്യം ആലോചിച്ചു നോക്കൂ, നിങ്ങൾ ഇത്രയും ഈ ഭൗതികതയിൽ മുഴുകിയിട്ട് അവസാന നിമിഷത്തിൽ നിങ്ങൾ അറിയാണ് ഭഗവാൻ ഉണ്ടായിരുന്നു, നമ്മളെല്ലാം ചെയ്ത് തെറ്റാണ്, നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്, നിങ്ങൾ പാതാളത്തിലേക്കാണ് പോകുന്നത്, അത്രയും എന്താണ് വറച്ചിട്ടയിൽ നിങ്ങളെ വറക്കാനാണ് പോകുന്നത്, നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നിങ്ങളുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ എന്ന് ചോദിക്കും പ്രഭുപാദ. അപ്പൊ അതാണ്, അപ്പൊ ഇവരുടെ വിചാരം എന്താണ്, ഇനി നമ്മൾക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം എന്നുള്ള ഒരു അഹങ്കാരം വരെയാണ്. അപ്പോ ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മാനോൽപബുദ്ധയഃ പ്രഭാവത്യുഗ്ര കർമാണ ക്ഷയായ ജഗദോഹിതാഹ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ ആറ്റം ബോംബ് സൃഷ്ടിച്ചു, അത് ശരിക്കും പറഞ്ഞാൽ അതിന്റെ ആദ്യത്തെ ഒരു ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താണ് പവർ സ്റ്റേഷനായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഏറ്റവും നല്ല ഗുണം ഉണ്ടായിരുന്നത് അല്ലെ, അതിന്റെ എനർജി കൊണ്ട്. ആ സ്പ്ലിറ്റിങ്ങിലും നിറയെ എനർജി വരും, അതുപോലെ രണ്ട് ആറ്റങ്ങളെ യോജിപ്പിക്കുന്നതും അത്രയും എനർജിയാണ് വരുന്നത്. അപ്പോ ആ രണ്ട് രീതിയിലും നമ്മൾക്ക് സഹായകമായിരുന്നു. പക്ഷെ അത് എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചത്? നമ്മൾ ജപ്പാനിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചത്? ഹിരോഷിമയില് അത്രയും ആൾക്കാരെ കൊല്ലാനായിട്ട്. പക്ഷെ അവരിൽ ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്ത ആൾക്കാരായിരുന്നു? അല്ല. അത് എന്തിനു വേണ്ടിയിട്ടാണ്? ഞാൻ വലിയ ആളാണെന്ന് കാണിക്കാനായിട്ട്, അവരെ നശിപ്പിക്കണം എന്നുള്ള ഒരു ബോധം കൊണ്ട്. ഇതാണ് അസുര സ്വഭാവികൾ ചെയ്യുന്നത്. അപ്പൊ അസുര സ്വഭാവികൾ എന്ത് ചെയ്താലും അതെന്താണ്? മറ്റുള്ളവർക്ക് നാശമാണ്, അവർക്കും നാശമാണ്. മറ്റുള്ള ഇപ്പൊ സ്വയം സൂയിസൈഡ് ബോംബ് വെച്ച് നടക്കുന്ന കുറെ ടെററിസ്റ്റ് ഉണ്ട് അല്ലെ, അങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ട്. അവരെങ്ങനെയാണ്? അവർ സ്വയം മരിക്കും എന്ന് അവർക്ക് അറിയാം, എന്നാലും അവരെന്താണ്, ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, ഇത്രയും ആൾക്കാരെ കൊല്ലണം, ഞങ്ങളുടെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന ഇത്രയും ആൾക്കാരെ കൊല്ലണം എന്നുള്ള ആ മനോഭാവം മാത്രമാണ് അവരുടെ ഉള്ളിൽ ഉണ്ടാവുന്നത് അല്ലെ. അപ്പൊ ഈ അപ്പൊ അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ എന്തായിരിക്കും? ലോകനാശകരങ്ങളായിട്ടുള്ള കാര്യങ്ങളായിരിക്കും എന്നാണ് പറയുന്നത്. മമാശ്രിത്യൂരം ദമ്പമാനമധാന്വിതാഹ മോഹാത് ഗൃഹീത്വാസാദ് ഗ്രാഹാൻ പ്രവർത്തന്തേ ശുചിവ്രതാഹ. അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി. ഇപ്പൊ ഇവിടെ ദക്ഷനെയാണ് കാണിക്കുന്നത്. ദക്ഷന് എന്റെ മകളാണ് അല്ലെ സതീദേവി. അപ്പം സതീദേവി കല്യാണം കഴിച്ചത് ശിവദേവനെയാണ്. അപ്പൊ അവരെങ്ങനെയാ ഉണ്ടായിരുന്നത്? ശിവദേവന്റെ വേഷം എന്ന് പറയുന്നത് എപ്പോഴും ഈ ഭസ്മൊക്കെ വാരിപ്പൂശി ഒരു ഇതുമാതിരി ഉടുത്ത് ഒരു വൃത്തി സർപ്പങ്ങളെയൊക്കെ കഴുത്തിലിട്ടിട്ട്, അപ്പൊ ദക്ഷനെ സംബന്ധിച്ച് കാണുന്ന ഒരു വൃത്തികെട്ട ഒരു രൂപമായിട്ടാണ് ശിവദേവനെ. അവരുടെ അടുത്തൊക്കെ എന്റെ മകൾ പോവേ, ആലോചിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അവരുടെ കയ്യിൽ എന്താ ഉള്ളത്? ഒന്നുമില്ല അവരുടെ കയ്യിൽ എന്നുള്ള മാതിരിയാണ്. ശിവദേവന്റെ ശരിക്കുമുള്ള മഹത്വം മനസ്സിലാക്കാതെയാണ് ദക്ഷൻ അങ്ങനെ പെരുമാറിയിരുന്നത് അല്ലെ. എന്നിട്ട് എന്ത് ചെയ്തു? ദക്ഷൻ യാഗം നടത്തി. അപ്പൊ യാഗം നടത്തി എന്താണ്, അപ്പം മകളെ ക്ഷണിച്ചില്ല. അപ്പൊ എല്ലായിടത്തും പെരുമ്പറ കൊട്ടിയിട്ടാണ് യാഗത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ക്ഷണിക്കുന്നത്. കാരണം എന്താണ്, ശിവദേവനെ ഒന്ന് ഇരുത്തണം, മോശമാക്കണം എന്നുള്ളത് തന്നെയായിരുന്നു ദക്ഷന്റെ ഉദ്ദേശം അല്ലെ. നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ടല്ല ആ യാഗം വന്നത്. പക്ഷെ ആ യാഗത്തിലേക്ക് അപ്പൊ മകൾക്ക് എന്ത് തോന്നും? അച്ഛനാണ് ഇത്രയും, എല്ലാവരും പറയുന്നുണ്ട് അതിനെ പറ്റിയിട്ട്, അത്രയും വിമാനങ്ങളിൽ ഒക്കെ പോയിട്ടാണ് അവർ അതിന്റെ
ഇത് ആൾക്കാരെ ക്ഷണിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോ അത്രയും വലിയൊരു യാഗമാണ്. അപ്പൊ അവിടെ വരുമ്പോ അപ്പൊ സതീദേവിക്ക് തോന്നുകയാണ് എനിക്ക് എന്തായാലും ഒന്ന് പോയി കാണണം, എന്റെ അച്ഛൻ നടക്കുന്നത് എന്തായാലും ഒരു മകൾക്ക് വന്നിട്ട് അച്ഛൻ അമ്മ എന്ന് പറഞ്ഞ് എത്ര ഇതാണെന്നുണ്ടെങ്കിലും ആ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാവും അല്ലേ. അപ്പൊ അത് കഴിഞ്ഞ് സതീദേവി എന്ന് പറഞ്ഞാൽ ദൈവിക ഗുണമാണ് ഉള്ളത്. അപ്പൊ എല്ലാവരോടും ആ മൃദുല സ്വഭാവം ഉണ്ടല്ലോ, അച്ഛൻ അമ്മ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് സ്നേഹമാണ്. പക്ഷേ ദക്ഷൻ കാണിക്കുന്നത് അസുര സ്വഭാവമാണ്. ദക്ഷൻ എന്ന് പറയുന്നത് ഞാൻ വലിയ ആളാണെന്നുള്ള ഭാവമാണ് കാണിക്കുന്നത്. രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ എന്നിട്ട് സതീദേവി അപ്പോ ശിവൻ പറയും എന്താണ് സതി, നീ പോകുന്നത് കുഴപ്പമില്ല, ഒരച്ഛൻ മകളെ ക്ഷണിക്കേണ്ട ആവശ്യമില്ല അച്ഛന്റെ വീട്ടിലേക്ക് പോകാനായിട്ട്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നീ എന്നോടുള്ള ദേഷ്യം കൊണ്ട് നിന്നെ അപമാനിക്കാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് നീ പോണ്ട എന്ന് പറയും. പക്ഷെ കൂട്ടാക്കില്ല. സതീദേവി പറയും എനിക്ക് എന്തായാലും പോയേ ആവണം എന്ന് പറഞ്ഞിട്ട് പോവാണ്. പോയി അവിടെ ചെല്ലുമ്പോ എന്താണ്, അമ്മയും സഹോദരിമാരൊക്കെ കുറച്ച് നന്നായിട്ട് ഇതാവും. പക്ഷെ ദക്ഷൻ മൈൻഡേ ചെയ്യുന്നില്ല. അതുപോലെ യജ്ഞശിഷ്ടം അവിടെ ഓരോരുത്തർക്കും പ്രമുഖരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് വെക്കും. അതിൽ വെക്കുമ്പോൾ ശിവന് വേണ്ടിയിട്ട് വെക്കുകയില്ല. കാരണം അത് ആ ഒരു ഇതിലാണ്. അപ്പൊ അവരോടുള്ള ആ ദേഷ്യം എന്ന് പറഞ്ഞത് അഹംഭാവമാണ് കാണിക്കുന്നത് ദക്ഷൻ. അപ്പോ സതീദേവിക്ക് വളരെ സങ്കടം വന്നു കഴിഞ്ഞിട്ട് പറയും ഞാനിനി എന്റെ ഭർത്താവിന്റെ അടുത്തേക്ക് പോണില്ല, അവരെന്നോട് പറഞ്ഞതാണ് പോണ്ട, അത് ഞാൻ കൂട്ടാക്കാണ്ട് വന്നു, പറഞ്ഞു പോയാൽ തന്നെ അപമാനിതരാണ് ചെയ്തത്, അവിടെ എനിക്ക് ഇനി എന്റെ ഭർത്താവിന്റെ അടുത്തേക്ക് ഞാൻ പോണില്ല, അവരെ മുഖം കാണാൻ പറ്റില്ല പറഞ്ഞിട്ട് തീയിൽ ചാടുകയാണ്. അപ്പൊ എന്താണ്, അതിൽ ദേഷ്യം വന്നു കഴിഞ്ഞിട്ട് ഒരു അസുരനെ സൃഷ്ടിച്ചിട്ട് ദക്ഷനെ കൊല ചെയ്യാനായിട്ട് ഇതാവാണ്, ദക്ഷന്റെ കഴുത്തറക്കും. അത് കഴിഞ്ഞ് എന്താണ്, അപ്പൊ ബാക്കി എല്ലാവരും റിക്വസ്റ്റ് ചെയ്യും ഈ യാഗം നടത്തുന്നത് പകുതിയിൽ മുടക്കുന്നത് എല്ലാവർക്കും ദോഷമാണ്, മറ്റുള്ളവർക്കും ദോഷമാണ്, അതുകൊണ്ട് ഒരു മൃഗത്തിന്റെ തല വെച്ച് കഴിഞ്ഞിട്ട് ദക്ഷനെ പുനരുജ്ജീവിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അതുകൊണ്ട് എന്താ ഗുണമുണ്ടായത്? ഇപ്പൊ ആ ദക്ഷന്റെ ഒരു എന്താണ് അഹങ്കാരം കൊണ്ട്, അപ്പൊ അത് കാണിച്ചത് ആരോടാണ്? സ്വന്തം മകളോടാണെന്ന് ആലോചിക്കണം. അപ്പൊ അത്രയും ആ ഒരു എന്താണ് ചിന്താഗതി കൊണ്ട് ആർക്കെങ്കിലും ഗുണം ഉണ്ടായോ? ഇല്ല, എല്ലാവർക്കും ദോഷമാണ്. അതിൽ എത്ര പേര് മരണപ്പെട്ടു അല്ലെ, എത്ര ആൾക്കാരാണ് അതിന് ബലിയാടായത്? ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഒരു ആസുര സ്വഭാവം എപ്പോഴും എന്താണ്, വൃത്തിഹീനമായ കർമ്മങ്ങളാണ് ചെയ്യുക അങ്ങനത്തെ ആൾക്കാര്. ഇതാ ഇവിടെ ഈ കഥയാണ് കാണിക്കുന്നത് കേട്ടോ, സതീദേവി എടുത്തിട്ട് പോകുന്ന സങ്കടം കൊണ്ട്. അത് ആടിന്റെ തല കൊടുക്കുകയാണ് ദക്ഷനെ, എന്നിട്ട് അനുഗ്രഹിക്കുകയാണ്. അപ്പോഴും ഭഗവാൻ എന്താണ് ചെയ്തത്? ദക്ഷനെ അനുഗ്രഹിക്കുകയാണ്. അപ്പൊ ദക്ഷൻ അവസാനം ഭഗവാന്റെ മുമ്പിൽ തല കുനിക്കുകയാണ് ചെയ്യുന്നത്, എന്നിട്ട് ആടിന്റെ തല കൊടുക്കുകയാണ് ചെയ്യുന്നത്, എന്നിട്ടാണ് യജ്ഞം പൂർത്തീകരിക്കുന്നത്. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്ന് അവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിതാവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇന്ദ്രിയ സന്ദർഭമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം. അപ്പൊ എന്താണ് ഇപ്പൊ നമ്മളുടെ മനുഷ്യ ജീവിതത്തിന്റെ ആവശ്യം എന്ന് പറയുന്നത്, നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുക, കണ്ണിന് ഇഷ്ടപ്പെട്ടത് കാണുക, എന്താണ് നമ്മൾക്ക് മനസ്സിന് ഇഷ്ടം തോന്നുന്നത് ചെയ്യുക. പക്ഷെ അതെല്ലാം നല്ലതായിരിക്കണം എന്നില്ല. അപ്പൊ എന്താ ഉണ്ടാവുന്നത്? അതുകൊണ്ടാണ് നമ്മൾക്ക് എപ്പോഴും ദുഃഖങ്ങൾ വരുന്നത്. കാരണം പലപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ജയിക്കണം എന്നില്ല, അതിൽ തെറ്റായ കാര്യങ്ങൾ വരാം അല്ലേ. ഇപ്പൊ നമ്മൾ പറയാണ്, ഇപ്പൊ ഞാൻ ഒരു അസുഖമുള്ള ആള് ജോണ്ടീസ്, അതായത് എല്ലാ ആൾക്കാർക്കും ഫുഡ് റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും അല്ലെ. അപ്പൊ ആ റെസ്ട്രിക്ഷൻസ് നമ്മൾ ഫോളോ ചെയ്യാണ്ട് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട വായിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ മുഴുവൻ കഴിക്കണം, എണ്ണ ഉള്ള ആഹാരങ്ങളൊക്കെ സീഡ്സ് ഒക്കെ നിറയെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ അവസ്ഥ എന്തായിരിക്കും? അയാളുടെ ശരീരം നശിച്ച് മരിക്കാൻ പോലും സാധ്യതയുണ്ട് അല്ലെ. അപ്പൊ എന്താണ് പറയുന്നത്, എന്ത് കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ട മാതിരി അല്ലാതെ ചെയ്യുമ്പോൾ നമ്മൾക്കത് ദുഃഖമാണ് നമ്മൾക്ക് തരിക. അതുപോലെ നമ്മൾക്ക് ഇഷ്ടമുള്ള ഒരു സാധനം അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾക്ക് വയറിന് ഇൻഡൈജഷൻ ഉണ്ടാവും, നമ്മൾക്ക് വോമിറ്റിംഗ് വരും, ലൂസ് മോഷൻ വരും. ആ സമയത്ത് വന്നു കഴിഞ്ഞിട്ട് നമ്മൾക്ക് ആ ഭക്ഷ്യവസ്തുവിനോട് വല്ല ആഗ്രഹം തോന്നുന്നുണ്ടാവും. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാം ക്ഷണികങ്ങളാണ് അല്ലെ. ഇപ്പൊ നമ്മൾ ഗുലാബ് ജാമുൻ കുറെ കഴിച്ചു, അത് കഴിഞ്ഞിട്ട് നമ്മൾ വയർ അപ്സെറ്റ് ആയി കഴിഞ്ഞു, നമ്മൾക്ക് വോമിറ്റിംഗ് വന്നു, ലൂസ് മോഷൻ വന്നു. ആ ഒരു അവസ്ഥയിൽ ഇരിക്കുമ്പോൾ ഒരു ബൗൾ ഗുലാബ് ജാമുൻ കൊണ്ടുവന്നിട്ട് പറയാം എന്നാ നീ കഴിച്ചു എന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് കഴിക്കാനായിട്ട് സാധിക്കൂ? അതിനോട് നമുക്ക് വെറുപ്പ് തോന്നുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാം നിരന്തരമല്ല. ആ ഒരു സിറ്റുവേഷനാണ് നമ്മളെ കൊണ്ട് ഓരോരുത്തരെ ഇഷ്ടപ്പെടുത്തുന്നതും ഇഷ്ടപ്പെടാതിരിക്കുന്നതും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അത് നിരന്തരമല്ല. അപ്പൊ അതിനോട് എന്ത് ചെയ്യണം? എല്ലാം അളവായിട്ട് ചെയ്യുക, ഒന്നും ചെയ്യണ്ടെന്നല്ല, എല്ലാം നമ്മൾ ലിമിറ്റിൽ ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ വേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ദുഃഖിച്ചുകൊണ്ടാണ് ഇരിക്കേണ്ടത്.
അപ്പൊ കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും ഇപ്പൊ എങ്ങനെയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക? അന്യായമായിട്ട് നമ്മൾ പൈസ സമ്പാദിക്കണം എന്നുള്ളത് നമ്മൾ കാണാനായിട്ട് സാധിക്കും അല്ലെ? അസുര സ്വഭാവി എങ്ങനെ വിചാരിക്കും, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനമാർജിക്കും, ഇത്ര ധനം എനിക്കിപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, ഞാൻ തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കൾ എനിക്ക് എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ ജ്ഞാനത്താൽ മോഹിതരാകുന്നു. ഇപ്പൊ കംസനെയൊക്കെ നോക്കൂ. കംസൻ എന്താ ചെയ്തത്? സ്വന്തം സഹോദരിയാണല്ലേ ആ 8 പിഞ്ചു കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് കൊന്നതെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഒരു നിമിഷങ്ങളിൽ ആലോചിച്ചു, ഈ കുഞ്ഞുങ്ങളല്ലേ എന്നുള്ളത് ആലോചിച്ചു. ഇല്ല, എന്നെ കൊല്ലും എന്നുള്ളതുകൊണ്ട് ഞാൻ അവരെ കൊല്ലും. ആ ഒരു ശരിക്കും നാരദനാണ് പറഞ്ഞിട്ടുള്ളത്, നടക്കുമോ നടക്കില്ല. അപ്പൊ നമ്മൾക്ക് ഒരു അശരീരി വന്നു, അത് നടക്കുമോ നടക്കില്ലയോ എന്നുള്ളത് പോലും അവർക്ക് തീരുമാനം ഉണ്ടായിരുന്നില്ല. എന്നാൽ പോലും എന്താണ്, എല്ലാ നമ്മളുടെ സുഖത്തിന് എതിരായിട്ടുള്ള എല്ലാ കണ്ടീഷൻസും ഇല്ലാണ്ടാക്കുക എന്നുള്ളതാണ് അസുരന്മാരുടെ സ്വഭാവം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, എനിക്ക് ഇത്രയേറെ ധനമുണ്ട്. അവർ ഓരോ തവണയും എന്താണ് വിചാരിക്കുന്നത്, എനിക്ക് അത്രയ്ക്കും ധനമുണ്ട്, എന്റെ പദ്ധതി അനുസരിച്ച് എനിക്ക് എല്ലാം സാധിക്കും. അതുപോലെ ശിശുപാലന്റെ നമ്മൾ കഥ ഇതിനു മുമ്പ് പറഞ്ഞതാണ് അല്ലെ? അപ്പൊ എന്താണ്, ഭഗവാന്റെ കൈ കൊണ്ട് തൊട്ടപ്പോഴാണ് ആ വിരൂപത മാറിയത്. അത് എന്നിട്ട് അമ്മയ്ക്ക് പ്രോമിസ് ചെയ്യേണ്ടത് എന്തെന്ന്, ഭഗവാൻ എന്നാണ്, അവൻ 100 തെറ്റ് ചെയ്യുന്ന വരയ്ക്കും ഞാൻ മിണ്ടാതിരിക്കും, അതിനുശേഷമാണ് എന്തെങ്കിലും ചെയ്യുള്ളൂ എന്ന്. അതുപോലെ ആ യാഗ സമയത്ത് അഗ്രപൂജയ്ക്ക് ഇരിക്കുമ്പോ നിറയെ പേര് പറയും, എങ്ങനെയാണ് കൃഷ്ണ എന്തെങ്കിലും ചെയ്യൂ ശിശുപാലനെ പറയണം, അയാൾ ഇവിടുന്ന് ഒഴിവാക്കൂ, യാഗം നന്നായി നടക്കട്ടെ എന്ന് പലരും പറയുന്നുണ്ട്. അപ്പോഴൊക്കെ ഭഗവാൻ എന്താ പറയുന്നത്, വേണ്ട, ക്ഷമിക്കൂ, അവൻ ദേഷ്യം കൊണ്ട് പറയുന്നതാണ്. ആ 100 തവണ കഴിയുന്നത് വരയ്ക്കും ഭഗവാൻ ക്ഷമയോടുകൂടി ഇരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ആ 99ാമത്തെ ലെവലില് ശിശുപാലൻ നിർത്തിപ്പോയിരുന്നു എന്നുണ്ടെങ്കിൽ ഭഗവാൻ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, ക്ഷമിച്ചിട്ടുണ്ടാവും. അത്രയും ക്ഷമയുണ്ട് ഭഗവാന്. പക്ഷെ അസുര സ്വഭാവമുള്ള ആൾക്കാർ എന്താ ചെയ്യുന്നത്, അവരും ശത്രുക്കളെ മുഴുവൻ നശിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ. അത് ശത്രു എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ശത്രു ഈ കലിയുഗത്തില് നമ്മളുടെ ശത്രു എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സാണ്. അപ്പൊ ഹിരണ്യകശിപു അതാണ് അല്ല സോറി പ്രഹ്ലാദൻ അതാണ് ഹിരണ്യകശിപുവിനോട് പറഞ്ഞത്, നാരായണനാണ് എന്റെ ശത്രു എന്ന് പറയുമ്പോ എന്താ പറയുന്നത്, നാരായണനല്ല അങ്ങയുടെ ശത്രു, അങ്ങയുടെ മനസ്സാണ്. നമ്മളുടെ ചിന്തകളാണ് നമ്മൾക്ക് ഒരാളുടെ മേലെ ദേഷ്യം ഉണ്ടാക്കുന്നത് അല്ലെ? നമ്മളുടെ ചിന്തകൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾക്ക് ദേഷ്യം ഉണ്ടാവില്ല. നമ്മളൊരു കാര്യം ആലോചിക്കുമ്പോഴാണ് നമുക്ക് ദേഷ്യം വരിക. ഇപ്പൊ നമ്മൾ പറയും, കഴിഞ്ഞ നമ്മുടെ പാസ്റ്റ് നടന്ന ഏതെങ്കിലും ഒരു കാര്യമായിരിക്കും, നമ്മൾക്ക് ഒരുപാട് ദേഷ്യം വരെ ഉണ്ടാവും. ഒരാൾ നമ്മളോട് ഒരുപാട് തെറ്റ് ചെയ്ത ഏതോ ഒരു കാര്യമായിരിക്കാം വെച്ചോളൂ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴെങ്കിലും വേറെ ആരെങ്കിലും ഓർപ്പിക്കാണ്, ഓ അന്ന് അങ്ങനെ നടന്നില്ല എന്ന് പറയും, അതൊന്നും എന്നെ ഓർപ്പിക്കേണ്ട, എനിക്ക് അത് കേട്ടാലേ എനിക്ക് ദേഷ്യം വരും. അപ്പൊ ഇതിൽ നമ്മൾ എന്താ മനസ്സിലാക്കുന്നത്, നമ്മൾക്ക് വെറുപ്പുണ്ടാക്കുന്ന നമ്മുടെ മനസ്സിലെ ചിന്തകളാണ് നമുക്ക് ദേഷ്യം ഉണ്ടാക്കുന്നത്, അല്ലാണ്ട് ആക്ച്വലി ആ വ്യക്തിയല്ല. ആ വ്യക്തിയോടുള്ള നമ്മുടെ മനോഭാവം, നമ്മുടെ ചിന്തകൾ. അപ്പൊ എന്താണ് നമ്മൾ മാറ്റേണ്ടത്, നമ്മുടെ മനസ്സിലുള്ള ചിന്തകളാണ് മാറ്റേണ്ടത്. അപ്പൊ ഈ അസുര സ്വഭാവികൾ എന്താ വിചാരിക്കുന്നത്, എപ്പോഴും എന്നെ പോലെ സത്യം. ഇപ്പൊ രാവണന്റെ കാര്യം അറിയാലേ, രാവണൻ എന്താ ചെയ്തത്, രാവണന് ഒരുപാട് അഹങ്കാരമായിരുന്നു. എന്തെന്ന്, രാവണൻ ആണ് ഏറ്റവും പ്രഭാവശാലിയാണ്, അതുപോലെ എന്ത് കാര്യം വേണമെങ്കിൽ സാധിക്കാം. അപ്പൊ എന്താ ചെയ്തത്, രാവണൻ തന്റെ സൈനികന്മാരോട് ആജ്ഞാപിക്കുകയാണ് ഒരു കോണി ഉണ്ടാക്കാനായിട്ട്. എവിടെ വരയ്ക്ക്, സ്വർഗ്ഗലോകത്തേക്ക്. അപ്പൊ എന്താ പറയുന്നത്, ദൈവയുധ കർമ്മങ്ങൾ ചെയ്ത് ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി വേണം സ്വർഗ്ഗലോകത്ത് പോകാൻ എന്നല്ലേ പറയുന്നത്. വേണ്ട, എനിക്ക് അതിനുള്ള ശക്തി ഉണ്ടെന്ന്, ഞങ്ങള് ഇതൊന്നും ചെയ്യണ്ട, നിങ്ങൾ എന്ത് കുറ്റകൃത്യങ്ങൾ വേണമെങ്കിൽ ചെയ്തോളൂ, ഞാൻ ഉണ്ടാക്കുന്ന ഏണിയിൽ കയറിയിട്ട് നിങ്ങൾക്ക് സ്വർഗത്തേക്ക് പോകാം. അതിനുവേണ്ടി ഏണി ഉണ്ടാക്കാൻ നോക്കിയ ആളാണ് രാവണൻ. അപ്പൊ രാവണൻ എത്ര ഫോളിഷ് ആണെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അങ്ങനെയാണ് ഇവരുടെ ചിന്തകൾ ഉണ്ടാവുക എന്നാണ് പറയുന്നത്. അപ്പൊ അവര് യാഗങ്ങൾ അനുഷ്ഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, ഈ ഭൗതികമായിട്ടുള്ള പ്രബലത നേടാനായിട്ട് അല്ലെ? ഇപ്പൊ രാവണൻ എന്തിനു വേണ്ടിയിട്ടാണ്, എല്ലാവരും ദേവന്മാരെ മുഴുവൻ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഭസ്മാസുരൻ എന്താണ് ചെയ്തത്, ചൂണ്ടുവിരൽ കൊണ്ട് എല്ലാവരും കൊന്നിട്ട് സ്വയം രാജാവായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിയത് അല്ലെ? അങ്ങനെ ഓരോന്ന്. ഹിരണ്യകശിപു എന്തിനു വേണ്ടിയിട്ടാണ് ഇത് വരം വാങ്ങാൻ പോയത്, ഭഗവാനെ നശിപ്പിക്കാനായിട്ട്. കാരണം സ്വന്തം സഹോദരനായ ഹിരണ്യാക്ഷനെ വരാഹ രൂപത്തിൽ വന്ന് കൊന്നത് ഭഗവാനാണ് എന്നുള്ളത് കൊണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോന്നെടുത്തു കഴിഞ്ഞാലും നമ്മൾക്ക് അറിയാം അസുര സ്വഭാവികളുടെ ചിന്ത എന്ന് പറയുന്നത് അങ്ങനെയാണ്. സ്വയം
യജമാനനാണ് അവർ എന്നുള്ള മാതിരിയാണ്. അനേക ചിന്ത വിഭ്രാന്ത മോഹജാല സമാവൃതാഹ പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേശുജൗ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞു വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അപ്പൊ ഇതിന്റെ അവസാനം എന്താ ഉണ്ടാവുന്നത്? ഇതാണ് ശിശുപാലനെ കാണിക്കുന്നത്. ശിശുപാലന്റെ തല മുറിക്കുന്ന ഇതാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പൊ എന്താണ് അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് അവസാനം നാശം തന്നെയാണ്. അവർ സ്വയം നശിക്കും. മറ്റുള്ളവരെ നശിപ്പിക്കാനുള്ള ഒരു മനോഭാവം നമ്മൾക്കുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം, നമ്മളാണ് നശിക്കാൻ പോകുന്നത്. കാരണം അവരുടെ ഉള്ളിലല്ല ക്രോധമുള്ളത്, നമ്മുടെ ഉള്ളിലാണ് ക്രോധം. ഒരു ദേഷ്യം നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചില്ലേ, ഏതോ വിഷയാൻ പുംസാഹ സംഘസ്തേഷു പജായതേ സംഘ സഞ്ചായതേ കാമക കാമാത് ക്രോധോഭിജായതേ. ആ ക്രോധം വരുമ്പോ എന്താ ഉണ്ടാവുന്നത്? ക്രോധാത് ഭവതി സമ്മോഹക സമ്മോഹാത് സ്മൃതി വിഭ്രമക സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. നമ്മുടെ ബുദ്ധി നശിക്കുന്നു. നമ്മുടെ പ്രവർത്തികൾ എല്ലാം എന്താണ്? മറ്റുള്ളവർ ഒരു ദ്രോഹമായി മാറിയിട്ട് സ്വയം നമ്മൾ നശിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലാക്കണം. അപ്പോ ദേഷ്യം ഒരിക്കലും മറ്റുള്ളവരെയല്ല, നമ്മളുടെ ദേഷ്യം, മറ്റുള്ളവരോടുള്ള ദേഷ്യം മറ്റുള്ളവരെയല്ല നശിപ്പിക്കുന്നത്, നമ്മളെയാണ് നശിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിലാണ് നമ്മൾ അസുരഭാവം ഉള്ളത്. ആ അസുരഭാവത്തെ നശിപ്പിച്ച് ദൈവിക സ്വഭാവം നമ്മളിൽ കൊണ്ടുവരാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഈ ലോകത്തിലെ ബാക്കി ആരും നമ്മുടെ ശത്രുക്കളല്ല. അവരെല്ലാം സാഹചര്യങ്ങൾക്കനുസരിച്ച് അവരെ പ്രവൃത്തി ചെയ്യുന്നു, അല്ലെ? അവരും നമ്മളുമായിട്ട് ബന്ധപ്പെടുത്താതെ നമ്മുടെ അസുര സ്വഭാവം മാറ്റിയിട്ട് നമ്മൾക്ക് സത്വഗുണം എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതായിരിക്കണം നമ്മുടെ ചിന്ത. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പൊ ഇത് കണ്ടോ, എന്താ ശിവദേവന്റെ ഭസ്മാസുരന്റെ കഥ നമ്മൾക്ക് അറിയാമല്ലേ? അപ്പൊ എന്താണ് സമ്പത്ത്, ഇതെല്ലാം വ്യാമോഹിതരായിട്ട് എന്താ ചെയ്യുക? അവർ വൈദിക വിധികളൊന്നും അനുസരിക്കാതെ യുദ്ധം ചെയ്തിട്ട് അവരെന്തെങ്കിലും വരം നേടിയാലും എന്താ ഉണ്ടാവുന്നത്? അത് അവരുടെ നാശത്തിന് തന്നെ വരും. അസുരന്മാർ വിദ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പൊ ഇവരെന്താ ചെയ്യുന്നത്? പറയും അവര് വ്യക്തി അഹങ്കാരമൊക്കെ വന്നു കഴിഞ്ഞിട്ട് എന്താ ഉണ്ടാവുന്നത്? അവരെന്താ ചെയ്യുക? സ്വയം സംഭ്രാന്തര. അപ്പൊ അവര് പറയും, കണ്ടോ, ഞാൻ ഇവരെന്തായാലും എനിക്ക് നശിപ്പിക്കാൻ പറ്റും. ഇതിന് ഉദാഹരണമായിട്ടുള്ള ഒരു കഥയാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ ഇത് ചെയ്തു അല്ലെ, സമുദ്രമന്ഥനം ചെയ്തപ്പോ, അതായത് അമൃത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സമുദ്രം കളഞ്ഞില്ലേ, അപ്പോഴാണ് ഭഗവാൻ കുർമ അവതാരമായിട്ട് വന്നത് അല്ലെ. അതിന്റെ മേലെ മന്ദരപർവ്വതത്തിനെ വെച്ചിട്ടാണ് ഇങ്ങനെ കടഞ്ഞുകൊണ്ടിരുന്നത്. വാസുകിയാണ് പാമ്പായിട്ട്, അതിനെയാണ്. അപ്പൊ അതിന്റെ ഒരു ഭാഗം ആരാണ്? തലഭാഗം അസുരന്മാരും വാലുഭാഗം ആരാണ്? ദേവന്മാരുമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഏറ്റവും ആദ്യം എന്താണ്? തലഭാഗമാണ് ദേവന്മാർക്ക് കൊടുക്കുന്നത് ഭഗവാൻ. പക്ഷെ അപ്പൊ അസുരന്മാർ എന്ത് പറയും? അങ്ങനെ എന്താ തലഭാഗം ദേവന്മാർക്ക് കൊടുക്കണം? ഞങ്ങൾ തലയെ പിടിക്കില്ല, വാല പിച്ച് ഞങ്ങൾ വാല് പിടിക്കില്ല എന്ന് പറഞ്ഞിട്ട് അസുരന്മാര് തലഭാഗത്തേക്ക് പോവാണ്. പക്ഷെ എന്താണ്? ഭഗവാൻ അറിയാം എന്തായാലും അവർ അതിനെ ചെയ്യാൻ പോണേന്നുള്ളത്. എന്നാലും ആദ്യം തന്നെ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഭഗവാൻ ചെയ്തത്. അപ്പൊ തലഭാഗത്തേക്ക് പോകുമ്പോ എന്താണ്? ഓരോ തവണ കടയുമ്പോഴും ഈ വാസുകിയുടെ വായിൽ നിന്ന് വിഷപ്പുക വരും. ആ വിഷപ്പുക ഏറ്റു കഴിഞ്ഞിട്ട് അവർ അത്രയും കഷ്ടപ്പെടുന്നുണ്ട് അസുരന്മാര്. അത് കഴിഞ്ഞിട്ട് ആരാണ്? ധന്വന്തരിയാണ് അമൃതിനെ കൊണ്ടുവരുന്നത് അല്ലെ. ഭഗവാൻ ധന്വന്തരി രൂപത്തിലാണ് അമൃത് കൊണ്ട് പുറത്തേക്ക് വരുന്നത്. അപ്പൊ എന്നിട്ട് എന്താണ്? ഈ അസുരന്മാരെ തട്ടിപ്പറിക്കും. അതുകൊണ്ട് മോഹിനി വന്നിട്ടാണ് ആ അമൃത് വാങ്ങിയിട്ട് ദേവന്മാർക്കാണ് ആദ്യം കൊടുക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ അതിൽ ഒരു അസുരൻ വന്നിട്ട് എന്ത് ചെയ്യും? ഞാൻ ഇവരെ അങ്ങനെ പറ്റില്ലല്ലോ, നമുക്ക് അസുരന്മാർക്ക് എന്തുകൊണ്ട് കിട്ടിക്കൂടാ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ദേവന്റെ രൂപം എടുത്തുകൊണ്ട്, ആ ചതുർഭാഗമായിട്ടുള്ള ദേവന്മാരുണ്ടാവുക, ആ രൂപം എടുത്ത് അവരുടെ ഇടയിൽ വന്ന് നിൽക്കും. അപ്പൊ മോഹിനി മൂർത്തി വന്ന് വരുമ്പോൾ മോഹിനി മൂർത്തിക്ക് അത് മനസ്സിലാവും. ഭഗവാനല്ലേ, സർവജ്ഞാനിയല്ലേ. അപ്പൊ പറയും, അയാളുടെ അടുത്ത് വന്നിട്ട് അയാളെ കൊല്ലുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താണ്? നമ്മൾ എത്ര നമ്മളല്ലാത്ത ഒരു സ്വഭാവം കാണിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ എത്ര പ്രിറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാലും ഭഗവാന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാനാവില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഭഗവാനോട് അസൂയാലു ആയിട്ടോ ഈർഷ്യാലു ആയിട്ടോ ഭഗവാൻ ഇല്ല എന്ന് പറഞ്ഞിട്ടോ ഒരു കാര്യവും ഇല്ല. നമ്മൾ ഭഗവാനിൽ നിന്ന് വന്നതാണ്. അതും ഭഗവാൻ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, നമ്മളെ നശിപ്പിക്കാനല്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ ഒരു ഇതാണ്. ഇപ്പൊ നമ്മൾക്കൊരു ക്യാൻസറിനുള്ള ഒരു രോഗം വന്നു എന്ന് വിചാരിക്കൂ. അപ്പൊ അതിന്റെ ആ ഭാഗം നമ്മൾ എന്താ ചെയ്യാൻ പറ്റുക? വെട്ടിമുറിച്ച് കളയണം. നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭാഗമായിരിക്കാം അല്ലെ, പക്ഷെ അത് നമ്മൾ മുറിച്ച് കളയാണ്ട് സാധ്യതയുണ്ടോ? നമ്മുടെ ബാക്കിയുള്ള ദേഹം സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അതിനെ മുറിച്ച് കളയാൻ തന്നെ വേണം അല്ലെ. അതുപോലെയാണ് നമ്മളിലുള്ള അസുര സ്വഭാവം നമ്മളെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഭഗവാന്റെ നല്ല ഗുണങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഭഗവാനാ, ആ ഒരു പുച്ഛം, നമ്മൾക്ക് എന്റെ ബുദ്ധി കൊണ്ട് എനിക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും എന്നുള്ളത് വരുമ്പോ. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വരുമ്പോഴാണ് എല്ലാം നമ്മുടെ കൺട്രോളിലല്ല നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അപ്പോഴേക്കും ഒരുപാട് വൈകി കഴിഞ്ഞിട്ടുണ്ടാവും.
പിന്നെ ഭഗവാൻ ഇപ്പൊ നമ്മൾ എന്താ പറയുന്നത്, ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ ഗുണമതേ. എന്താണ്, മൂഢരായ ജനങ്ങളെ ഗോവിന്ദനെ ഭജിക്കൂ. ഇത് വയസ്സാം കാലത്ത് കാല് നീട്ടിയിരുന്ന് കുടിയിലേക്ക് പോണ സമയത്തല്ല ഭജിക്കേണ്ടത്, ഇപ്പോഴേ ഭജിക്കാൻ തുടങ്ങൂ എന്നുള്ളതാണ് ശങ്കരാചാര്യർ നമ്മളോട് പറഞ്ഞത് അല്ലെ. താനേകം ദുഷ്യത ക്രൂരാൻ സംസാരേഷു നരാധവാൻ ക്ഷിപാമ്യ ജസ്ര മശുഭ സുരീഷ്വേവ യോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യ അധവന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ അസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കണം. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്, ഈ അസുര സ്വഭാവമുള്ളവരെ ഭഗവാൻ കാരുണ്യമുള്ളവനാണ്. അപ്പൊ എന്താ, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ക്യാൻസർ ഉള്ള ഭാഗത്തിനെ നമ്മൾ മുറിച്ചു തന്നെ കളയണം. അപ്പൊ ഭഗവാൻ അതാണ് ചെയ്യുക. അസുര സ്വഭാവമുള്ളവരെ ഒരിക്കലും ഭഗവത്ധാമത്തിലേക്ക് കൊണ്ടുപോയില്ല. അവരെന്താ ചെയ്യുക, വീണ്ടും വീണ്ടും പാതാളത്തിലേക്ക് പോവേണ്ടി വരും അവർക്ക് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ കാണുന്ന കഥ എന്ന് പറയുന്നത് സനക സനാതനന്മാരുടെ കഥയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. അപ്പൊ ഇവരെന്താണ്, സനകാദികൾ എന്ന് പറയുന്ന 4 ബ്രഹ്മാവിൽ നിന്ന് ജന്മം എടുത്തവരാണ്. അവർ ജനിച്ചപ്പോ തന്നെ എന്താണ്, ശൂന്യ ഇതായിട്ട് ഭഗവാനെ ഒരു എന്താ പറയാ ബ്രഹ്മമായിട്ട് ലൈറ്റായിട്ട് അങ്ങനെ ആരാധിക്കുന്നവരുണ്ടല്ലോ, ആ ആരാധനാ ഭാവത്തിലാണ്. അവര് സർവജ്ഞാനികളാണ്, കുട്ടികളാണ്, വളരെ ചെറിയ കുട്ടികളായിട്ടാണ്. അവരപ്പൊ തന്നെ എന്താണ് അവിടെ നിന്ന് വിട്ടുപോകും. അവര് അവിടെ നിന്ന് നിൽക്കുന്നില്ല. ഭഗവാന്റെ ഭിക്ഷാന്തേഹികൾമാരെയാണ് അവർ 4 പേരുണ്ടാവുന്നത്. അതീവ ജ്ഞാനികളാണ്. അവര് വന്നിട്ട് ഭഗവാനെ കാണണമെന്നും പറഞ്ഞിട്ട് വൈകുണ്ഠ ലോകത്തിലേക്ക് വരികയാണ്. അപ്പൊ വൈകുണ്ഠ ലോകത്തിലേക്ക് വരുമ്പോ എന്താണ്, അവിടെ ജയവിജയന്മാരാണ് അവിടെ നിൽക്കുന്നത്. എവിടെ നിൽക്കുന്നത്, കാവൽ നിൽക്കുന്നത്. അപ്പൊ കുട്ടികളെ കാണുമ്പോ, അപ്പൊ വൈകുണ്ഠ ലോകത്തിന് എന്താ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ മുക്താത്മാക്കളെ മാത്രമാണ് അതിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുള്ളൂ. ഒരിക്കലും ജയവിജയന്മാർക്ക് ഈ കുട്ടികളെ കാണുമ്പോൾ അവർ മുക്താത്മാക്കളാന്ന് തോന്നിയില്ല. അവർ മുക്താത്മാക്കളാണ് യഥാർത്ഥത്തിൽ, പക്ഷെ അവര് വലിപ്പം കാണുമ്പോൾ തോന്നില്ലല്ലോ. അപ്പൊ ദേവതന്മാർ എന്ന് പറയുമ്പോൾ ഈ കുട്ടികളോ ഇവിടെ നിന്ന് പ്രവേശിക്കില്ല എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് വിടുകയാണ്. അപ്പൊ അവർക്ക് ദേഷ്യം വന്നിട്ട് ശബ്ദിക്കും ദേവന്മാരെ, നിങ്ങൾ വന്നിട്ട് എന്താ പറയാ ശാപം കൊടുക്കുന്നു. എന്താണ്, നിങ്ങൾ അസുരന്മാരായിട്ട് ജനിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ശാപം കൊടുക്കും. അപ്പോ അത് കഴിഞ്ഞപ്പോ ജയവിജയന്മാർക്ക് ഭയങ്കര സങ്കടവും. ഞങ്ങൾ യഥാർത്ഥത്തിൽ ഒരു കാര്യം മാത്രമേ ചെയ്തുള്ളൂ, ഞങ്ങൾക്ക് കാവലാണ്, ആ കാവല് മാത്രമേ ചെയ്തുള്ളൂ. സങ്കടം. എന്നിട്ട് ഭഗവാനെ ഇതാവാണ്. അപ്പൊ അറിഞ്ഞ് ഭഗവാൻ അപ്പോഴേക്കും പുറത്തേക്ക് വരും. അപ്പൊ ഭഗവാൻ എന്നിട്ട് ഇവരോട് പറയും, അവര് സനകാദികളാണ്, അവര് മുക്താത്മാക്കളാണ്, നിങ്ങൾ ചെയ്തത് തെറ്റാണ് അറിയാതെയാണെങ്കിലും. അപ്പൊ എന്തായാലും അവര് ബ്രാഹ്മണരാണ്, ശിക്ഷിച്ചത് കൊണ്ട് എന്തായാലും ശിക്ഷ അനുഭവിക്കാണ്ട് പറ്റില്ല. പക്ഷേ നിങ്ങൾ എന്റെ ഭക്തന്മാരാണ്, നിങ്ങളെ സങ്കടപ്പെടുന്നതും എനിക്കിഷ്ടമല്ല. അത് കാരണമാണ് ഞാൻ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ തരാം. ഒന്നിലോ 7 ജന്മം വന്നു കഴിഞ്ഞിട്ട് ഭക്തന്മാരായിട്ട് നിങ്ങൾക്ക് ഭൂമിയിൽ പോയി ജനിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ എന്താണ് 3 വട്ടം അസുരന്മാരായിട്ട് ജനിക്കാം. എന്തായാലും ഭൂമിയിൽ ജനിക്കണം എന്നുള്ളത് അവര് തന്നതാണ്, അത് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. ഇത് ഞാൻ നിങ്ങൾക്ക് ഓപ്ഷൻ തരാം എന്ന് പറയും. അപ്പൊ അവര് പറയും, ഞങ്ങൾക്ക് 7 ജന്മമൊന്നും ഭക്തന്മാരായിട്ട് പോകണ്ട, ഞങ്ങൾക്ക് ഭഗവാനെ പിരിഞ്ഞിരിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവര് 3 അസുര ജന്മങ്ങളാണ് ചോദിക്കുന്നത്. അവരാണ് ഇതേമാതിരി നമ്മള് എന്താ പറയാ രാവണനും കുംഭകർണനായിട്ട് വരുന്നത്. അതുപോലെ ശിശുപാലൻ വരും അല്ലെ, ദന്തവക്ത്രൻ അങ്ങനെ 3 ജന്മങ്ങളായിട്ട് ഹിരണ്യകശിപായിട്ട് വരുന്നത് വരുന്നത്. അപ്പൊ കംസനും ശിശുപാലനും അങ്ങനെ ഇതായിട്ട് വരുന്നു. അവന് 3 ജന്മങ്ങളായിട്ട് വരുന്നു. അപ്പൊ അവര് ഭഗവാനോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, എങ്ങനെ അസുരന്മാരായിട്ട് ജനിച്ചാലും ഞങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഭഗവാന്റെ സ്മരണ ഉണ്ടാവണം. അപ്പൊ ഇതിൽ നോക്കൂ, ശിശുപാലനാണെങ്കിൽ എപ്പോഴും ഭഗവാനെ കുറിച്ചിട്ടാണ് ആലോചിച്ചുകൊണ്ടായിരുന്നത് അല്ലെ. എന്താ കാരണം, ഭഗവാനെ നശിപ്പിക്കണം എന്നുള്ള ചിന്തയായിരുന്നു. അപ്പൊ ഭഗവാൻ അവർക്ക് അസുരന്മാരായി ജനിച്ചാലും അവർക്ക് എപ്പോഴും ഭഗവാന്റെ ആ ചിന്ത കൊടുത്തിരുന്നു. രാവണനോ ഭഗവാൻ കൊല്ലും ആരാണ് ശ്രീരാമന്റെ ഇതായിട്ട് വരുമ്പോ എപ്പോഴും ശ്രീരാമനോടുള്ള ദേഷ്യമാണ് ഉണ്ടായിരുന്നത് അല്ലെ, ശ്രീരാമനെ ഇങ്ങനെ നശിപ്പിക്കണം എന്നുള്ളത് ഉണ്ടായിരുന്നു. അതുപോലെ ശൂർപ്പണഖ വന്നു കഴിഞ്ഞിട്ട് മൂക്ക് മുറിക്കുമ്പോ അവിടെ തൊട്ട് ലക്ഷ്മണൻ മൂക്ക് മുറിക്കുമ്പോൾ തൊട്ട് അവരോടുള്ള ദേഷ്യമാണ് അല്ലെ. അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ കംസനെ നോക്കൂ, കംസൻ ഭഗവാൻ ജനിച്ച ഉടനെ തൊട്ട് ഭഗവാനെ കൊല്ലാനുള്ള വഴികളാണ് നോക്കിയിരുന്നത്. എപ്പോഴും ഭഗവത് സ്മരണയിലാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അതാണ് ഇത് ഭഗവാന്റെ പാസ്റ്റ് ടൈംസ് ആണ്. അപ്പൊ അവര് അസുരന്മാരായി ജനിച്ചാലും ആക്ച്വലി ഭഗവാന്റെ ശുദ്ധഭക്തന്മാരായിരുന്നു. ശാപം കൊണ്ടാണ് അവർ ഈ ജന്മങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പൊ എന്താണ് അപ്പൊ അസുരഗുണങ്ങളുള്ള ആൾക്കാർ വീണ്ടും വീണ്ടും അസുരഗുണത്തിൽ തന്നെ ജനിക്കും. ആസുരീം യോനി മാ ബന്ന മൂഢാ ജന്മനി മാമ പ്രാപ്യൈവ കൗന്ദേയ തതോയാന്ത്യത മാം ഗതിം. ഹേ കുന്തി പുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മം എടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അതാണ് ഈ 84 വർഗങ്ങളുണ്ടെന്ന് പറയില്ലേ, അതിന് താഴെക്കടയിലേക്കാണ് പോയത്. നമ്മള് സാധാരണ ഇതെന്ന് പറയുന്നത് നമ്മൾ മേലേക്കാണ് ഓരോ പോയിട്ട് മനുഷ്യജന്മം വന്ന് അവിടെ നിന്ന് ഭഗവത്ധാമത്തിലേക്കാണ്.
പക്ഷെ ഇവരെങ്ങനെയാണ് താഴത്തേക്കാണ് പോയോണ്ടിരിക്കുക. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മനഃ കാമ ക്രോധസ്തഥാ ലോഭ തമേത്യത്രയം ത്യജേത്. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. നരകത്തിന് കവാടങ്ങൾ 3 കാമം, ക്രോധം, ലോഭം. അപ്പൊ ഇത് എന്താണ്? കാമം, ക്രോധം, ലോഭം എന്നുള്ളതാണ് നരകത്തിലേക്ക് കവാടങ്ങൾ. ഇത് നന്നായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അത് നിങ്ങളുടെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ആയിരിക്കും. അപ്പൊ ഈ കാമം, ക്രോധം, ലോഭം ഉപേക്ഷിച്ചാൽ മാത്രമാണ് നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് പോകാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അധപ്പതനം ഉണ്ടാവുക. അപ്പൊ നമ്മുടെ അത്രയും നമ്മുടെ ആഗ്രഹങ്ങൾ എത്ര കുറയ്ക്കുന്നു, ആഗ്രഹങ്ങൾ എത്ര കുറയ്ക്കും തോറും നമ്മളുടെ ദേഷ്യം കുറയും. അതുപോലെ എന്താ ഉണ്ടാവുക? ലോഭം എന്ന് പറയുന്നത് ഓവറായിട്ട് നമുക്ക് ലഭിക്കാനുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ആഗ്രഹങ്ങൾ ഉണ്ടല്ലോ, അതാണ്. അപ്പൊ അതെല്ലാം പോയി കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ അത് അസുര ഗുണങ്ങൾ കാണിക്കും. കാരണം അപ്പോൾ നമ്മൾക്ക് ദേഷ്യം വല്ലാതെ കൂടുമ്പോഴാണ് നമ്മുടെ ബുദ്ധി നശിച്ചിട്ട് നമ്മൾ ചീത്ത പ്രവർത്തികൾ ചെയ്യുന്നത്. പണത്തിന് വേണ്ടി മറ്റുള്ളവരെ കൊല്ലുന്നത്, ആഭരണങ്ങൾ മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് കൊല്ലുമ്പിലെ കൈവെട്ടുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. അതുപോലെ തന്നെ ബാങ്ക് കൊള്ളയടിക്കുന്നത്, അങ്ങനെ എത്രയോ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതാണ്. അതുപോലെ തന്നെ സ്ത്രീകളുമായിട്ടുള്ള ആകർഷണം കൊണ്ട് തെറ്റുകൾ ചെയ്യുന്നവരുണ്ടല്ലേ, ആസിഡ് ഒഴിക്കുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, അതൊക്കെയാണ് നമ്മൾ ഉദാഹരണമായിട്ട് കാണേണ്ടത്. ഏതൊരു വിമുക്ത കൗന്ദേയ തമോ ദ്വാരൈസ്തിബിർനരക ആചരത്യാത്മനശ്രേയ തദോയാദി പരാംഗതി. കുന്തിപുത്ര, ഈ 3 നരക ദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ നമ്മൾക്ക് ഏറ്റവും ആദ്യം എന്താണ് വേണ്ടത്? ഇന്ദ്രിയ നിയന്ത്രണം. ഇന്ദ്രിയ നിയന്ത്രണം, ഇന്ദ്രിയങ്ങൾ മനസ്സിൽ കൂടെയാണ് നമുക്ക് ആഗ്രഹങ്ങൾ വരുന്നത് അല്ലെ. ആ മനസ്സിനെ നമ്മൾക്ക് ഇതെനിക്ക് വേണ്ട എന്ന് ഉറപ്പിച്ച് നമുക്ക് തീരുമാനിക്കാൻ കഴിഞ്ഞാൽ മനസ്സ് നമ്മളുടെ കൺട്രോളിലാണ്. ആ നിയന്ത്രണം എങ്ങനെ സാധിക്കാന്നാണ് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഹരേ കൃഷ്ണ മന്ത്രത്തിൽ കൂടെ. ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങുമ്പോൾ ഇതിനോടൊക്കെ നമുക്ക് കുറേശ്ശെ വിരക്തി വരാനായിട്ട് തുടങ്ങും. അങ്ങനെ നമ്മൾ പരമപദത്തിൽ എത്താനായിട്ട് സാധിക്കും. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. അപ്പോഴാണ് നമ്മൾക്ക് നമ്മൾക്ക് ആഗ്രഹങ്ങൾ ഇല്ലാന്നുണ്ടെങ്കിലാണ് ഇപ്പൊ പറയാണ്, ഞാൻ 1 മാസത്തേക്ക് ഇപ്പൊ നമ്മൾ വെക്കുമ്പോൾ ഇന്ന മാസങ്ങളിൽ നമ്മൾ നോൺ വെജ് കഴിക്കില്ല. അതെങ്ങനെയാണ് സാധിക്കുന്നത്? അത് പുരാണങ്ങളിൽ അങ്ങനെയാണ് പറഞ്ഞത്. നമ്മൾ അങ്ങനെ ഇരിക്കണം എന്നുള്ള ആ ഒരു വാശി നമ്മുടെ ഉള്ളിൽ വരുന്നത് കൊണ്ടാണ്. അപ്പൊ നമ്മളെ കൊണ്ട് അത് സാധിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ കാമക്രോധങ്ങളിൽ നമ്മൾ മാറി നിൽക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ഈ നിയമങ്ങളൊക്കെ അനുസരിക്കാനായിട്ട് സാധിക്കും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള നമ്മൾ എപ്പോഴാണ് മണ്ഡലകാലത്ത് നമ്മൾ ചെയ്യും അല്ലെ, അതേമാതിരി മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാം. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. അങ്ങനെ നമ്മൾ ചെയ്ത അവസാനം എന്താണ്? നമ്മൾക്ക് കൃഷ്ണാവബോധം, നമ്മൾക്ക് ഭഗവാനാണ് എല്ലാം, ഭഗവാന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യണം, ഭഗവാനെ പറ്റി എപ്പോഴും ആലോചിക്കണം എന്നുള്ള ആ ചിന്ത നമ്മുടെ ഉള്ളിൽ വരാൻ തുടങ്ങുമ്പോൾ നമ്മൾക്ക് തീർച്ചയായിട്ടും നമ്മൾക്ക് വിജയം ലഭിക്കും. യശാസ്ത്ര വിധി മുസൃജ്യ വർത്തതേ കാമകാരതകാനസ സിദ്ധിമ വാപ്നോദീന സുഖം ന പരാംഗതി. പക്ഷെ ഇതൊന്നും കണക്കിൽ എടുക്കാണ്ട് അസുര സ്വഭാവം കാണിക്കാണ്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മൾക്ക് എന്താണ്? വീണ്ടും നമ്മൾക്ക് ജന്മമൃത്യു ജരാവ്യാധി തന്നെയാണ്. പക്ഷെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, നമ്മൾ കുത്തഴിഞ്ഞ ജീവിതമാണ് നയിക്കുന്നത് എന്നുണ്ടെങ്കിൽ, ഒരു കൺട്രോൾ ഇല്ലാത്ത ജീവിതമാണ് നയിക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത ജന്മത്തില് നമ്മൾക്ക് ഒരു മനുഷ്യ ജീവിതം പോലും കിട്ടുന്ന നമുക്ക് ഗ്യാരണ്ടി പറയാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ കണ്ടോ, ഇവിടെ ഓരോ വരാഹമൂർത്തിയായിട്ട് വന്നിട്ട് ഹിരണ്യാക്ഷനെ കൊല്ലുന്നതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ രാവണന്റെ പതനം, അങ്ങനെ ഓരോ അസുര സ്വഭാവമുള്ള ആൾക്കാരുടെ പതനങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞൂലെ 3 അസുര ജന്മങ്ങളായിട്ട് അവർ ചോദിച്ചു എന്നുള്ളത്, അതാണ് അവിടെ കാണുന്നത്. അപ്പൊ നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് ഈ അസുരശക്തി ഉള്ളതും ദൈവശക്തി ഉള്ളത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളുടെ ഉള്ളിലത്തെ അസുരശക്തിയെ മാറ്റാനാണ് നമ്മൾ നോക്കേണ്ടത്. തസ്മാ ശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യ വ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കാം. അപ്പൊ എന്താ പറയുന്നത്? ആദ്യം തന്നെ നമ്മൾ ശാസ്ത്രങ്ങളിൽ എന്തൊക്കെയാണ് നമ്മൾക്ക് ചെയ്യേണ്ടത്? അപ്പൊ നമ്മൾ ഭഗവത്ഗീത എന്ന് പറയുന്നതാണ് ശാസ്ത്രം നമ്മുടെ. അപ്പൊ അതിൽ എന്തൊക്കെ ചെയ്യാൻ പാടും ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഉന്നതിയിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ കുറെ കാര്യങ്ങൾ ഈ അധ്യായങ്ങളിലൂടെ നമ്മൾക്ക് മനസ്സിലായില്ലേ. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുക, കൃഷ്ണാവബോധം ഉൾക്കൊള്ളുക, ഭക്തിയുത സേവനത്തിൽ മുഴുകുക, വേദസംഹിതകൾക്ക് നൽകാവുന്ന അത്ര അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞപ്പോൾ ഈ ഭഗവത്ഗീത മാത്രം പഠിച്ചാൽ മതി എന്നാണ്. ഏകം ശാസ്ത്രം
ദേവകി പുത്രഗീതം എന്നല്ലേ പറഞ്ഞത്. ഈ ഭഗവത്ഗീത മാത്രം പഠിച്ചാൽ നമ്മൾക്ക് അതിനുള്ള വിവരം കിട്ടും. ചൈതന്യ മഹാപ്രഭു പിന്നെ എന്താണ് തന്നിട്ടുള്ളത് നമ്മൾക്ക്? ഹരേ കൃഷ്ണ മന്ത്രം അല്ലേ? ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കുവാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത്. ഈ ഭക്തി സാധനങ്ങളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വേണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. ഇത് നമ്മൾ ആചരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ വേറെ സാഹിത്യങ്ങളൊന്നും പഠിക്കേണ്ട. കാരണം ഭഗവാൻ അതാണ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് ഈ വേദ സാഹിത്യങ്ങളിൽ കൂടെ. അത് ചെയ്താൽ തന്നെ നമ്മൾക്ക് എവിടെ എത്താം? ഭഗവത് ധാമത്തിലെത്താം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി. ഇന്ന് ചെയ്യണോ നാളെ ചെയ്യണോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.